हरे कृष्णा माता जी, दंडाई प्रणाम। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा। हरे कृष्ण। हरे कृष्णा. ക്ലാസ് തുടങ്ങി കേട്ടോ. കാണാൻ സാധിക്കുന്നില്ലേ? ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്യതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് എന്താ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്നുള്ള അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇപ്പൊ എന്ത് പറഞ്ഞു? നമ്മൾ ഭൗതിക ഈ ഒരു ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് എൻ്റർ ആവുമ്പോ, അതായത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ച് ഈ ഭൂമിയിലേക്ക് വരുമ്പോ ഉടനെ തന്നെ ഈ 3 പ്രകൃതി ഗുണങ്ങൾ അവരെ ബാധിക്കുന്നു. അത് ഏതിന്റെ പ്രപ്പോർഷൻ അനുസരിച്ചാണ്? അവരുടെ കഴിഞ്ഞ ജന്മങ്ങളിലെ കർമ്മങ്ങളുടെ ഇതിനനുസരിച്ച് അവരെ ഈ 3 ഗുണങ്ങൾ ബാധിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഈ എന്താണ് പിന്നെ പറഞ്ഞത്? ഈ 3 പ്രകൃതി ഗുണങ്ങളെ ബാധിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് ഒന്നും വ്യക്തമല്ല. അതായത് അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാനോ ആ റിലേഷൻ എന്താണ് എന്നുള്ളത് അറിയാനോ ഒന്നും നമ്മൾ സാധിക്കുന്നില്ല. നമ്മൾ എല്ലാം മറന്നു പോവുകയാണ് ആ മായ നമ്മളെ പിടികൂടുന്നത് കൊണ്ട്. അപ്പൊ എന്ത് വേണം? ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ ഭൗതിക പ്രകൃതി ഗുണങ്ങളുടെ 3 ഗുണങ്ങളുടെ മേലെ പോകണം നമ്മൾ എന്നാണ് പറഞ്ഞത്. എന്നാലാണ്. അപ്പൊ ഇനി എന്താണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഓരോ ഗുണം ഇപ്പൊ ഓരോരുത്തരിലും ഇപ്പൊ എല്ലാവരിലും ഈ 3 ഗുണങ്ങളുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ള 3 ഗുണങ്ങളുണ്ട്. എന്നാൽ ഓരോരുത്തരും അതായത് നമ്മളുടെ പ്രവർത്തികൾക്ക് അനുസരിച്ച് നമ്മൾക്ക് സത്വഗുണത്തിലിരിക്കാം, രജോ ഗുണത്തിലിരിക്കാം, തമോ ഗുണത്തിലിരിക്കാം. നമ്മളുടെ ഇതിൽ എന്താ പറഞ്ഞത്? കഴിഞ്ഞ ജന്മങ്ങളുടെ നമ്മളുടെ കർമ്മങ്ങൾക്കും നമ്മുടെ സ്വഭാവങ്ങൾക്കും ഒക്കെ അനുസരിച്ച് നമ്മൾക്കൊരു ടെൻഡൻസി ഉണ്ടാവും ഏത് ഗുണത്തിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ ഒരേ വീട്ടിൽ തന്നെ 2 കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടി വളരെ കാമായിട്ട് എല്ലാം ആലോചിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലായിരിക്കും. ചിലപ്പോൾ മറ്റേ കുട്ടി വന്നു കഴിഞ്ഞിട്ട് ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന അങ്ങനത്തെ ഒരു സ്വഭാവം കാണിക്കുന്ന മാതിരിയായിരിക്കും. എല്ലാം സ്പോണ്ടേനിയസ് ആയിട്ട് പ്രവർത്തിക്കുന്ന മാതിരി, അതായത് ഓവറായിട്ട് ആലോചിക്കുന്നില്ല. അതായത് രജോ ഗുണത്തിലുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ അത് എന്തുകൊണ്ടാണ്? ഒരേ അമ്മയുടെയും അച്ഛന്റെയും മക്കളായിട്ട് ജനിക്കുന്ന ആൾക്കാരാണ് അല്ലെ. എന്നാൽ വ്യത്യസ്ത ഗുണങ്ങളാണ്. അതുപോലെ കാണുമ്പോഴും നല്ല വ്യത്യസ്തത ഉണ്ടാവാം അങ്ങനെയൊക്കെ. അപ്പൊ അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അപ്പൊ അതാണ് പറയുന്നത്, നമ്മളുടെ പൂർവ്വജന്മങ്ങളിലെ പ്രവൃത്തികൾക്ക് അനുസരിച്ച് നമ്മൾക്ക് എത്രത്തോളം പാപങ്ങളുണ്ടോ പുണ്യങ്ങളുണ്ടോ എന്നുള്ളതിനനുസരിച്ചാണ് നമ്മുടെ ശരീരം, അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾക്കും അനുസരിച്ചാണ് നമ്മുടെ ശരീരവും നമ്മുടെ ഈ ഗുണങ്ങളും വരുന്നത്. അപ്പൊ ഈ ഗുണങ്ങൾ അപ്പോ ചില ആൾക്കാർ എന്തുണ്ടാവും? സത്വഗുണത്തിലാണ് ഉണ്ടാവുക, ചില ആൾക്കാർ രജോ ഗുണത്തിലുണ്ടാവുക, ചില ആൾക്കാർ തമോ ഗുണത്തിലാണ് ഉണ്ടാവുക. അപ്പൊ ഈ ഗുണങ്ങളിൽ ഓരോരുത്തരും എങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. സത്വഗുണത്തിലുള്ള ആൾക്കാര് എന്തിനാലാണ് ബന്ധിക്കപ്പെടുന്നത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. സത്വഗുണത്തിലുള്ള ആൾക്കാർ എന്തുകൊണ്ടാണ് ബന്ധിക്കപ്പെടുന്നത് എന്നാണ് പറഞ്ഞത്? ക്ലാസ്സിൽ ഇല്ലേ ആരും? ഹരേ കൃഷ്ണ. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കപ്പെടും സത്വഗുണത്തിലുള്ള ആൾക്കാര്.
ഇനി മറ്റൊരു രജോ ഗുണത്തിലുള്ള ആൾക്കാരോ കാമ്യ കർമ്മങ്ങളെ കൊണ്ടാണ് ബന്ധിക്കപ്പെടുന്നത്. ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാവും അവർക്ക്. മറ്റവർക്കാണെന്നുണ്ടെങ്കിൽ അടുത്ത ആൾക്ക് എന്താ പറയുക, പ്രമാദം, അലസത, മൗഢ്യാണ് പറയുന്നത് താമസ ഗുണത്തിലുള്ള ആൾക്കാർക്ക് അല്ലെ. അപ്പൊ അവരെന്താണ് മൃഗങ്ങളുടെ ലെവലിലേക്കാണ് അടുത്ത ജന്മം അവർക്ക് കിട്ടുക എന്നുള്ളതാണ് പറഞ്ഞത്. സത്വഗുണത്തിലുള്ള ആൾക്കാരോ അവർ ഹയർ പ്ലാനറ്റ്സിലേക്ക്, ഉയർന്ന ഗ്രഹങ്ങളിലേക്ക് പോകും. രണ്ടാമത് രജോ ഗുണത്തിലുള്ള ആൾക്കാർ എന്താണ്, ഈ ഭൂലോകത്തിൽ തന്നെ ജനിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ആ സൈക്കിളുകൾ, ജനന മരണ ആ ഒരു സൈക്കിൾ ഇങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞത്. തമോ ഗുണത്തിലാണ് മൃഗങ്ങളുടെ ലെവലിലേക്ക് അവർ മാറും എന്നുള്ളത് പറഞ്ഞത്. അപ്പൊ എന്ത് വേണം, ഈ സൈക്കിളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മളൊരു സത്വഗുണത്തിലെങ്കിലും എത്തിക്കഴിഞ്ഞാൽ സുഖമായിട്ട് അറ്റ്ലീസ്റ്റ് ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഹയർ പ്ലാനറ്റ്സിൽ നമുക്ക് ജീവിക്കാം എന്നുള്ള ഒരു ലെവലിൽ എത്തും. പക്ഷെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ആ അറിവ് ലഭിക്കണമെങ്കിൽ എന്ത് വേണം, നമ്മൾ ഈ 3 ഗുണങ്ങളുടെയും മേലെ പോകണം. ആ 3 ഗുണങ്ങളുടെയും മേലെ പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവണം എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അപ്പൊ ഇതിലെ എന്താണ് നമ്മൾ അവസാനം പറഞ്ഞ ശ്ലോകം എന്തായിരുന്നു? 15ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അല്ല, 16 ശ്ലോകം വരയ്ക്കാണ് നമ്മൾ എടുത്തത് അല്ലെ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഈ 3 ഗുണങ്ങളിലും ഏത് ഗുണങ്ങളിലേക്ക് വേണമെങ്കിൽ നമ്മൾക്ക് മാറാം മനുഷ്യ ജന്മത്തില്. അതായത് നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട്, അതായത് ഇപ്പൊ നമ്മൾ രജോ ഗുണത്തിൽ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്തുകൊണ്ട്, ഭഗവാനെ അറിഞ്ഞുകൊണ്ടുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾക്ക് സത്വഗുണത്തിലേക്ക് മേലേക്ക് പോവാം എന്നുള്ളതാണ്. അതിനുള്ള ആ ഒരു നമ്മുടെ തടസ്സ ശക്തിയിലാണ് നമ്മൾക്ക് എന്ത് ചെയ്യാം, അന്തരംഗ ശക്തിയിലേക്കും പോവാം, ബഹിരംഗ ശക്തിയിലേക്കും പോവാം. അപ്പൊ ഈ താഴെ എന്ന് പറയുന്നത് തമോ ഗുണം എന്നൊക്കെ പറയുന്നത് ബഹിരംഗ ശക്തിയാണ്. അല്ലെങ്കിൽ ഈ 3 ഗുണങ്ങളും ബഹിരംഗ ശക്തിയിലാണ് ഉള്ളത്. എന്നാലും സത്വഗുണത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞിട്ട് അതിന്റെ മേലെ നമ്മൾക്ക് സത്വഗുണത്തില്, രജോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്ക് പോകാന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ കുറച്ചും കൂടി ദൈവിക ഗുണങ്ങൾ നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് അല്ലെ. ശ്രീ രാധാഗോവിന്ദ് കി ജയ്, പ്രഭാത് കി ജയ്. അപ്പൊ ഏത് ശ്ലോകം വരയ്ക്കാണ് നമ്മൾ ഇന്നലെ നോക്കിയത്? 16ാമത്തെ ശ്ലോകം വരയ്ക്കല്ലേ നമ്മൾ ഇന്നലെ നോക്കിയത്? ഹരേ കൃഷ്ണ. ഹരേ ഞാൻ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം എന്താണ്? ദുഃഖമാണ്. തമോ ഗുണത്തിലോ മൗഢ്യവും അജ്ഞാനവുമാണ്. അപ്പൊ ഇതാണ് പറഞ്ഞത്. അപ്പൊ ഒരു സത്വഗുണത്തിലുള്ള ഇതുകൊണ്ട് നമ്മൾക്ക് എന്താ ഉണ്ടാവുന്നില്ല, പാപങ്ങൾ ഉണ്ടാവുന്നില്ല. അതാണ് സത്വഗുണത്തിന്റെ പ്രത്യേകത. പുണ്യങ്ങൾ നമ്മൾക്ക് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എപ്പോഴും സുഖം ഉണ്ടാവും, അതുപോലെ തന്നെ അറിവ് ഉണ്ടാവും, ജ്ഞാനം ഉണ്ടാവും. അപ്പൊ ഈ 2 കാര്യങ്ങളിലാണ് ബന്ധിക്കപ്പെടുന്നത്. പക്ഷെ അതിന്റെ ദോഷം എന്താണ് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ, ഈ സുഖത്തിലും ജ്ഞാനത്തിലും ബന്ധിക്കപ്പെടുന്ന കാരണം കൊണ്ട് അവർക്ക് ഒരിക്കലും ഈ ഭൗതിക ലോകത്തിന് പോയി ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ആ ഒരു ചിന്ത വരില്ല. അപ്പൊ ഭക്തി സേവനങ്ങൾ അവർ മുഴുകില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് ഒരു നല്ല എന്താണ് പൈസക്കാരെ ഒരു വീട്ടിൽ നമ്മൾ ജനിച്ചു നിൽക്കും, ഒന്നിനും ഒരു കുറവില്ല, ഒരു 4 തലമുറയ്ക്കുള്ള സ്വത്തുള്ള വീട്ടിലാണ് നമ്മൾ ജനിച്ചത് എന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും ഭഗവാനെ കുറിച്ച് എന്റെ അടുത്ത് പോകണം, ഭഗവാനെ കുറിച്ച് അറിയണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കോ? ഇല്ല അല്ലേ. എന്താ നമ്മൾ അതിൽ മുഴുകിക്കൊണ്ടിരിക്കും, നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നടന്നു പോകുന്നുണ്ട്, നമ്മുടെ സുഖമാണ്. എപ്പോഴും ഒരു ദുഃഖം വരുമ്പോഴാണ്, എവിടെയോ ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ ഉള്ളിൽ ഒരു തൃപ്തിയില്ല എന്ന് വരുമ്പോഴാണ് ഇവിടെ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഒന്നുണ്ടല്ലോ എന്ന് നമ്മൾ ആലോചിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഒരു ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ നമ്മൾക്ക് വരുന്നത്. അതോ ബ്രഹ്മജിജ്ഞാസ. അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത് എന്താണ് നമ്മുടെ ജന്മം ഇങ്ങനെ എന്നുള്ളതൊക്കെ. പക്ഷെ എല്ലാ സുഖങ്ങളിലും മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ആ ചിന്ത വരണം എന്നില്ല. അപ്പൊ അതാണ് ഈ സത്വഗുണത്തിന്റെ ദോഷം എന്നുള്ളത് നമ്മൾ പറയുന്നത്. പക്ഷെ അവർക്ക് പാപങ്ങളൊന്നും ഉണ്ടാവുന്നില്ല മനസ്സിലാക്കുക. ഇനി ശ്ലോകം 17. സത്വാ സഞ്ജായതേ ജ്ഞാനം രജസോ ലോഭയേവ ച പ്രമാദമോഹൗ തമസോ ഭവതോ ജ്ഞാനമേവ ച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മോഹം, മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. സത്വഗുണത്തിൽ എന്താ ഉണ്ടാവുക? അത് നമ്മൾ മുമ്പേ തന്നെ പറഞ്ഞു. സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക് ശരിയായ ജ്ഞാനം ഉണ്ടാവും, അതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങനെയാണ് ഒരു സിറ്റുവേഷനിൽ പെരുമാറേണ്ടത് എന്നുള്ളത് നന്നായിട്ട് അറിയും. അവർക്ക് തെറ്റ് പറ്റില്ല സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക്. അതാണ് ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്. അതായത് ഒരു സന്ദർഭം നമ്മൾക്ക് വരുമ്പോൾ ആ സന്ദർഭത്തിൽ നമ്മൾക്ക് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ ഇല്ല നമ്മൾക്ക്. അത് അറിയാത്തതാണ് പലരുടെയും പ്രോബ്ലം അല്ലേ. അപ്പൊ അതായത് ഇന്ന സിറ്റുവേഷനിൽ 2 ഓപ്ഷൻ ഉണ്ടാവും, ഏത് ഓപ്ഷനാണ് നമ്മൾ ഓപ്റ്റ് ചെയ്യേണ്ടത്? അപ്പൊ ഈ സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക് ഡൗട്ട് ഒന്നും ഉണ്ടാവില്ല, കാരണം അവർ ഭഗവാനിൽ ഉറച്ചു വിശ്വസിക്കുന്ന കാരണം കൊണ്ട്, കറക്റ്റ് ആയിട്ടുള്ള ജ്ഞാനം ഉള്ളത് കൊണ്ട് ഏതാണ് കറക്റ്റ് ആയിട്ട് അവർക്ക് ചൂസ് ചെയ്യേണ്ടത് അവർക്ക് ആ അറിവുണ്ടാവും, ആ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. എന്നാൽ രജോ ഗുണത്തിൽ എപ്പോഴും നമ്മുടെ ഉള്ളിൽ എന്താ ഉണ്ടാവുന്നത്, ഏതാണ് ശരി ഏതാണ് തെറ്റ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള കൺഫ്യൂഷൻ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായോണ്ടിരിക്കും. കാരണം നമ്മൾ ഭൗതിക കാര്യങ്ങളിലാണ് മുഴുകിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട്. ഇനി തമസിലാണെങ്കിലോ
പ്രമാദമോഹം ഔട്ട്യം. അവർക്ക് പിന്നെ എന്താ ചെയ്യണമെന്നുള്ള അറിവ് എന്ന് പറയുന്നത് ഇല്ല. അപ്പൊ അവര് ആ ഇൻഡ്യൂഷനിൽ അപ്പൊ എന്താ തോന്നുന്നത് വെച്ചാൽ അവർ അതേമാതിരി ചെയ്യും. തലേദിവസം ചെയ്തമാതിരി പിറ്റേ ദിവസം ചെയ്യണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ലെവലാണ് ഈ തമസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതില് എന്താണ് 17 പ്രഭുപാദ എന്താണ് നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ, ആധുനിക സംസ്കാരം ജീവസത്തകൾക്ക് വേണ്ടത്ര അനുയോജ്യമല്ലാത്തത് കൊണ്ട് അവർ കൃഷ്ണാബോധം സ്വീകരിക്കേണ്ടതാണ്. കാരണം നമ്മളുടെ ഓരോന്നാണ് പദം പദം വിപദം എന്നാണ് പറയുന്നത് കലിയുഗത്തില്. ഓരോ സ്റ്റെപ്പിലും ആപത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കാരണം നമ്മൾക്ക് വീണ്ടും നമ്മൾ താഴെ പോകാനല്ലോ, മൃഗങ്ങളായിട്ടോ ഉള്ള മാതിരി നമ്മൾക്ക് പാപങ്ങൾ വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ് എന്നാണ് പറയുന്നത് ഇതില്. അപ്പൊ അവർ അതുകൊണ്ട് എന്ത് വേണം, ഭഗവാനെ ആ കൃഷ്ണാബോധം നമ്മൾ സ്വീകരിച്ച് എന്ത് ചെയ്യണം, ഭക്തി സേവനങ്ങൾ ചെയ്യണം. സത്വഗുണം പുഷ്ടിപ്പെടുമ്പോൾ ജനങ്ങൾക്ക് കാര്യങ്ങളുടെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാൻ സാധിക്കും. അതാണ്, അതുകൊണ്ടാണ് അറ്റ്ലീസ്റ്റ് നമ്മൾ സത്വഗുണത്തിലെങ്കിലും എത്താൻ ശ്രമിക്കണം എന്ന് പറയുന്നത്. തമോ ഗുണത്തിൽ മനുഷ്യർ മൃഗപ്രായരാണ്. അവർക്ക് കാര്യങ്ങൾ സ്പഷ്ടമായി കാണാൻ കഴിയുകയില്ല. ജന്തുഹിംസ ചെയ്താൽ തങ്ങൾ വരും ജന്മത്തിൽ അതേ ജീവികളാൽ കൊല്ലപ്പെടുമെന്ന സത്യം തമോ ഗുണബാധിതർ മനസ്സിലാക്കുന്നില്ല. ഇതാണ് നമ്മൾ പറഞ്ഞത്. നമ്മളിപ്പോ നമ്മൾ കൊല്ലുന്നു ജീവികളെയൊക്കെ, നമ്മൾ ഭക്ഷണം കഴിക്കാനായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലായിരിക്കാം. നമ്മൾ അങ്ങനെ കൊല്ലുന്ന ജീവികളുടെ ജന്മം നമ്മൾക്ക് അടുത്ത ജന്മത്തിൽ കിട്ടിയിട്ട് അതേ അവസ്ഥ നമ്മൾക്ക് വരും എന്നുള്ളതാണ് നമ്മുടെ പനിഷ്മെന്റ് എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഗരുഡ പുരാണം എന്ന് പറഞ്ഞിട്ടുള്ളതിലാണ് എല്ലാ പനിഷ്മെന്റിനെ കുറിച്ചിട്ടും പറയുക കേട്ടോ. ഈ മരിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അവ ഒരു വൈതരണി നദിയുണ്ട്, അതിൽ ഇറങ്ങേണ്ടി വരും എന്നൊക്കെ പറയും. ഭയങ്കര ഭീകരമാണ്. അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഞാൻ വായിച്ചിട്ടില്ല, കേട്ടിട്ടുള്ള അറിവുകളിലും കേട്ടോ ശരിക്കും പറഞ്ഞാല്. അപ്പൊ ശരിക്കും അതിൽ ഓരോന്നിനും എന്താണ് പനിഷ്മെന്റ് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് അത്രേ. അതുപോലെ എന്താണ് നല്ല കാര്യങ്ങൾ എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അപ്പോഴാണ് അതിൽ മൃഗങ്ങളെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പനിഷ്മെന്റ് എന്താണെന്നുണ്ടെങ്കിൽ അതേ മൃഗമായി നമ്മൾ ജനിച്ചിട്ട് അവരുടെ ആ ഫേറ്റ് നമ്മൾക്ക് കിട്ടും എന്നുള്ളതാണ്. അതാണ് പറയുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഒന്നും ആലോചിക്കാണ്ട് ആരെ വേണമെങ്കിലും കൊല്ലാം എന്നുള്ള ആ ഒരു മനസ്സിൽ നമ്മൾക്ക് വരുന്നത്. നമ്മൾ മനുഷ്യരെ കൊല്ലില്ല പൊതുവെ നമ്മുടെ ആൾക്കാരൊന്നും, കാരണം ആ ഒരു ഇതുണ്ടാവും. പക്ഷെ മൃഗങ്ങളെ കൊല്ലുമ്പോൾ നമ്മൾ ആലോചിക്കാറുമില്ല. അതാണ് ആ ഒരു ഐറണി എന്ന് പറയുന്നത്, വിരുദ്ധത എന്ന് പറയില്ലേ എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഈ ഉത്തരവാദിത്വമില്ല ജനങ്ങൾക്ക് അറിയേണ്ടവയെ പറ്റിയുള്ള വിദ്യാഭ്യാസം ജനങ്ങൾക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് അവർക്ക് ഉത്തരവാദിത്വമില്ലാതെ വരുന്നത്. ഉത്തരവാദിത്വമില്ലായ്മ നിലനിർത്തുന്നതിന് ഏവരിലും സത്വഗുണം വളർത്താൻ ഉതകുന്ന വിദ്യാഭ്യാസം കൂടിയേ തീരൂ. ജനങ്ങൾക്ക് കാര്യങ്ങളുടെ യാഥാർത്ഥ്യം സ്പഷ്ടമാകും, അവർ സ്ഥിരചിത്തരായിത്തീരും. അപ്പോ എന്താണ് നമ്മളുടെ ഈ ഭൗതിക പഠനത്തോടൊപ്പം എന്താണ് ശരിക്കും ഒരു നമ്മളുടെ ലൈഫിന്റെ ഉദ്ദേശ്യം, അതിന് എന്തൊക്കെ കോൺസിക്വൻസസ് ഉണ്ട്, ഒരുപാട് ജന്മങ്ങളുണ്ട്, പുനർജന്മങ്ങളുണ്ട്, ഇതൊക്കെ ഓരോരുത്തരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. കാരണം നമ്മളുടെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ എന്താണ്, വീണ്ടും ജനിക്കുക എന്നുള്ളതാണ്. വീണ്ടും നമ്മൾ ദുഃഖങ്ങൾ അനുഭവിക്കണം, വീണ്ടും വാർദ്ധക്യം അനുഭവിക്കണം എന്നുള്ളതാണ്. അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ പരീക്ഷ എന്ന് പറയുന്നത്. ആ പരീക്ഷ ഏതാണ്, നമ്മുടെ മരണമാണ് തീരുമാനിക്കുന്നത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാലാണ് അടുത്തത് ഏത് ശരീരത്തിലേക്കാണ് നമ്മൾ പോണത് എന്നുള്ളത് തീരുമാനമാവണത് അല്ലെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മരണമാണ് നമ്മുടെ ഏറ്റവും വലിയ പരീക്ഷ. അപ്പൊ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ആണ് നമ്മളുടെ ഈ ലൈഫ് മുഴുവൻ നമ്മൾക്ക്. അതിനുള്ളൊരു പ്രിപ്പറേറ്ററി പീരീഡ് തന്നൊക്കെയാണ് ഭഗവാൻ നമ്മൾക്ക്. ചിലർക്ക് 70 കൊല്ലമായിരിക്കും, ചിലർക്ക് 80 കൊല്ലമായിരിക്കാം. അപ്പൊ കൂടുതൽ ആയുസ് കിട്ടുന്ന ആൾക്കാർ എന്തിനു വേണ്ടി അത് യൂട്ടിലൈസ് ചെയ്യണം, നല്ല രീതിയിൽ ഈ പരീക്ഷ നന്നായിട്ട് പാസ്സായി കഴിഞ്ഞിട്ട് വീണ്ടും ഈ പരീക്ഷ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആത്മീയ ലോകത്ത് പോകാം. പരീക്ഷ തോറ്റു കഴിഞ്ഞാലോ നമ്മൾ പല ലെവലിലാണ്, പല ഗ്രേഡിനനുസരിച്ച് പല ലെവലിലേക്ക് പോകും. ചിലവര് പാതാള ലോകങ്ങളിലേക്ക് പോകും, ചിലവര് ഉന്നത ഗ്രഹങ്ങളിൽ ഉണ്ടാവും, കുറച്ചു കാലം സൂഹിക്കാം, ഒരുമാതിരി ലെവലിലേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷെ ആ പരീക്ഷ പൂർണ്ണമായി ഇത്ര ശതമാനം കിട്ടിയാലാണ് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ എന്ന് നമ്മൾ പറയില്ലേ. അതുപോലെ ഈ പരീക്ഷ പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് ആത്മീയ ലോകത്തേക്കുള്ള പ്രവേശനം ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി രജോഗുണത്തിൽ മുഴുകുമ്പോൾ അയാളുടെ മനസ്സ് അസന്തുഷ്ടമായിരിക്കും. എന്താ കാരണം, എപ്പോഴും ആഗ്രഹങ്ങളാണല്ലേ, അത് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. അങ്ങനെ തമോ ഗുണത്തിലാണെങ്കിലോ അത് വെറുപ്പും ഒരു ഡിപ്രഷൻ, ഞാൻ ചെയ്യുന്നത് ഒന്നും ശരിയാവുന്നില്ല എന്നുള്ള ആ ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞ തമോ ഗുണം എന്ന് പറഞ്ഞാല്. അപ്പൊ മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ അവർക്ക് കഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനത്തെ ആൾക്കാർ ഈ ലഹരി പദാർത്ഥങ്ങളിലൊക്കെ അഭയം തേടുന്നത് എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് പ്രമാദമോഹം ഔട്ടിയൊക്കെയാണ് അവരെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി ശ്ലോകം 18, ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥാമത്യേ തിഷ്ഠന്തി രാജസാഹ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസാഹ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിനടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ സാത്വിക സ്വഭാവികൾ എന്താണ്, മേലത്തെ ഗ്രഹങ്ങളിൽ പോയി സൂചിക്കാം അല്ലെ. അവിടെ പറയും അവിടെ 10,000 വർഷമൊക്കെയാണ് നമ്മുടെ ഒരു ജീവിതകാലം എന്ന് പറയുന്നത്. അതും ഇത്രയ്ക്ക് അവിടെയും ജന്മമൃത്യു ജരാവ്യാധി എന്നുള്ളത് ഉണ്ടെങ്കിലും
നമ്മളുടെ ഭൂലോകത്തിന്റെ അത്രയ്ക്ക് ഇല്ല, അതിനേക്കാൾ കുറവായിരിക്കും. ഓരോ ഗ്രഹങ്ങൾ മേലെ പോകുന്നതോറും കുറച്ചും കൂടി സുഖം കൂടുതലാണ്. അധികം അസുഖങ്ങളൊന്നും ഉണ്ടാവുന്ന പ്രകൃതി ആയിരിക്കില്ല അവർക്ക്. അതുകൊണ്ട് മേലത്തെ ലോകങ്ങളിൽ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സത്വഗുണമായിരിക്കണം എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. രാജസ പ്രകൃതിയുള്ള ആൾക്കാർക്കൊന്നും മേലെ പോകാൻ പറ്റില്ല, അവർ ഇവിടെ തന്നെയാണ് കളിക്കുക. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിപ്പെട്ടവർ എന്താണ്, നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. ഈ സർപ്പങ്ങളുടെ ഇടയിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ ചിലപ്പോൾ സർപ്പങ്ങളായിട്ടായിരിക്കും, വിഷസർപ്പങ്ങളൊക്കെ ആയിട്ടായിരിക്കും അവിടുത്തെ ജന്മം ഉണ്ടാവുക ചിലപ്പോ. അല്ലെങ്കിൽ രാക്ഷസന്മാരാണെങ്കിലും അങ്ങനത്തെ ജീവികളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതിന്റെ അവിടെ ലൈറ്റ് ഇല്ല. ലൈറ്റ് എവിടെ നിന്ന് വരുന്നു എന്നാണ് പറയുന്നത്? ഈ സർപ്പങ്ങളുടെ മേലെയുള്ള രത്നങ്ങളുടെ പ്രകാശമാണ് അവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. പക്ഷെ അവിടുത്തെ എങ്ങനെയായിരിക്കും ഭക്ഷണം എന്നുള്ളതൊക്കെ ഒന്ന് ആലോചിക്കും. സൂര്യപ്രകാശം ഇല്ലെങ്കിൽ എന്തായിരിക്കും? നമ്മൾക്ക് ഒരു 3 ദിവസം സൂര്യപ്രകാശം ഇല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മൾക്ക്? ശരിക്കും പറഞ്ഞാൽ ഒരാളും സർവൈവ് ആവാൻ പറ്റുമോ? ഇവിടെ ഉള്ള സാധനങ്ങൾ മുഴുവൻ അത്രയ്ക്കും കേടുവന്ന സാധനങ്ങളുണ്ടാവും. ഈ സൂര്യപ്രകാശം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോ സാധനങ്ങൾ കേടുവന്ന സാധനങ്ങളെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് അതിന്റെ മൂലകങ്ങളാക്കിയിട്ട്, ബേസിക് മൂലകങ്ങളാക്കിയിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത് സൂര്യപ്രകാശം എന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൂര്യപ്രകാശം ഇല്ലാണ്ട് 3 ദിവസം നമ്മൾ പുറത്തിടുന്ന വേസ്റ്റ് മുഴുവൻ അങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇരിക്കാൻ പറ്റില്ല അവിടെ. പിന്നെ അസുഖങ്ങളായിരിക്കും, ബാക്ടീരിയ, എല്ലാ സാധനങ്ങളും ഉണ്ടാവും ഇല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ, പാതാളങ്ങളിൽ പോണ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോതി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്തവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതായത് നമ്മളുടെ എല്ലാ കർമ്മങ്ങൾക്കും കാരണം എന്താണ്? നമ്മുടെ 3 ഗുണങ്ങളാണ്. ഏതൊരു സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഈ 3 ഗുണത്തിലുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കർമ്മങ്ങളുടെ കർമ്മം എന്ന് പറയുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആത്മാവിന് കർമ്മങ്ങളില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? അപ്പൊ ഈ 3 ഗുണങ്ങളാണ് ചെയ്യുന്നത്, നമ്മളല്ല മനസ്സിലാക്കുക. ഇനി എന്താണ്? അപ്പൊ യഥാർത്ഥത്തില് ഈ ഗുണങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, കർമ്മങ്ങളിൽ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? ഗുണാതീതനായിട്ടുള്ള ഭഗവാനെ അറിയണം. അതായത് നമ്മളുടെ ഈ 3 ഗുണങ്ങൾക്ക് മേലെയുള്ള ഭഗവാനെ അറിയണം. ഇത് മനസ്സിലാക്കിയ ആള് തീർച്ചയായിട്ടും എവിടേക്ക് പോകും? ആധ്യാത്മിക ലോകത്തിലേക്ക് പോകും. ആധ്യാത്മിക പ്രകൃതി, എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. കണ്ടോ? കാരണം ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അതേ പ്രകൃതിയാണുള്ളത്. അതാണ് എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു എന്നുള്ളത് പറയുന്നത്. അപ്പൊ ഇതില് പ്രഭുപാദ പറയുന്നുണ്ട്, ത്രിഗുണ പ്രേരിതങ്ങളായ സർവ്വകർമ്മങ്ങളെയും അതിക്രമിക്കണമെങ്കിൽ യോഗ്യതയുള്ളവരിൽ നിന്ന് അവയെപ്പറ്റി നല്ലവണ്ണം പഠിച്ചറിയുകയേ വേണ്ടൂ. അപ്പൊ എന്താ വേണ്ടത്? ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കണം എന്നുള്ളത് നമ്മൾക്കറിയാം. അപ്പൊ അതിനെന്ത് വേണം? അതിന് ശുദ്ധഭക്തന്മാര്, അതിനെ അതിക്രമിച്ച ആൾക്കാരുടെ അടുത്ത് നമ്മൾ പഠിക്കണം എങ്ങനെയാണ് ഇതിനെ അതിക്രമിക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ എന്ത് വേണം? ശരിക്കും അപ്പോ ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവായിരിക്കണം. ആ ഗുരുവിന് യോഗ്യത ഉണ്ടാവണം. എന്താണ് യോഗ്യത? പരമ്പരയിൽ കൂടി വന്നതായിരിക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മൾ ബ്രഹ്മ മഹത്വ ഗൗഡീയ സമ്പ്രദായമാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്കോൺ എന്ന് പറയുന്നത്. അത് ബ്രഹ്മാവിൽ നിന്ന് നാരദർ, ആരൊക്കെ വന്നത്? നാരദർക്ക് വന്നു. കൃഷ്ണനിൽ, ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിന്, ബ്രഹ്മ നാരദരിൽ നിന്ന് വ്യാസർക്ക്, അങ്ങനെ പരമ്പരയായിട്ട് വന്നതാണ് ഈ ഇതെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പരമ്പരയിൽപ്പെട്ട ഒരാൾ, മുറിയാത്തൊരു കണ്ണിയായിരിക്കണം. നമ്മളൊരു മുറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു അല്ലെ, ഒരു ചാർജർ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ അത് ഇടയിൽ കട്ടായി കഴിഞ്ഞപ്പോൾ ചാർജ് ആവുമോ ഈ മൊബൈല്? ഇല്ല. അതുപോലെയാണ് ഈ പരമ്പര മുറിഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ ജ്ഞാനമല്ല നമ്മൾക്ക് എത്തുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് 20ാമത്തെ ശ്ലോകം. ഗുണാനേതാനതീത്യത്രീൻ ദേഹി ദേഹ സമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖേർ വിമുക്തോമൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ 3 ഗുണങ്ങളെയും നമ്മൾക്ക് അതിക്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അവസ്ഥയ്ക്ക് പറയുന്നതാണ് വിശുദ്ധ സത്വം എന്നാട്ടോ, അല്ലെങ്കിൽ ശുദ്ധ സത്വം എന്ന് പറയുന്നത്. ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? ജനനം, മരണം, വാർദ്ധക്യം എന്നുള്ള ക്ലേശങ്ങളിൽ നിന്ന് നമ്മൾക്ക് മുക്തനാവാം എന്നാണ് പറയുന്നത്. അത് ഇതേ ലൈഫിൽ തന്നെ, ഈ ലൈഫിൽ തന്നെ നമ്മൾക്ക് അമൃതം ആസ്വദിക്കാം. അമൃതം എന്ന് പറയുന്നത് എന്താണ്? ഭഗവദ്ധാമം, ഭഗവാന്റെ അടുത്ത് പോവുക. അവിടെ പരമാനന്ദമാണല്ലോ. നമ്മൾ അമൃതം, ഇമ്മോർട്ടൽ, അമൃതം കൊണ്ട് നമ്മൾക്ക് എന്താ ലഭിക്കുന്നത്? അമൃതം. നമ്മൾക്ക് ജനനം ഇല്ല, മരണമില്ല. നമ്മൾ എപ്പോഴും ഈ 18 വയസ്സ് 19 വയസ്സ് എന്നുള്ള ആ ലെവലിൽ നമ്മളുടെ ശരീരം നിർത്തിക്കൊണ്ട് നമ്മൾക്ക് അങ്ങനെ ഇരിക്കാം.
എന്നുള്ളതാണ് ഈ അമൃതം എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറയുന്നത്. അതാണ് അമൃതം ആസ്വദിക്കാം, ഏതാണ് ഭഗവദ്ധാമത്തിൽ പോയിട്ട് ആ പരമാനന്ദം ആസ്വദിക്കാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി പ്രഭാത എന്താ പറയണേ നോക്കാം കേട്ടോ. ഈ ശരീരത്തിൽ തന്നെ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ അതീന്ദ്രിയാവസ്ഥയിൽ ജീവിക്കാൻ എങ്ങനെ കഴിയുമെന്ന് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നു. ദേഹി എന്ന വാക്കിന് ശരീരത്തോടു കൂടിയ എന്നർത്ഥം. ഭൗതിക ശരീരത്തിനാണെങ്കിലും ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കുന്നവന് ത്രിഗുണങ്ങളുടെ സ്വാധീനതയിൽ നിന്ന് മുക്തനാകാം. ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആധ്യാത്മിക ജീവിതത്തിലെ ആനന്ദം അയാൾക്ക് അനുഭവിക്കുകയും ചെയ്യാം. ഈ ദേഹം ത്യജിച്ച ഉടനെ പരവ്യോമത്തിലേക്കാണല്ലോ അയാൾ പോകുന്നത്. ഈ ശരീരത്തിലായിരിക്കുമ്പോൾ തന്നെ അയാൾക്ക് ആധ്യാത്മിക ആനന്ദം അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മൾ ഇവിടെ നിന്ന് പോണ്ട, ഈ ഭൗതിക ലോകത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പൂർണ്ണമായും ആ സത്വഗുണത്തിൽ നമ്മൾ 3 ഗുണങ്ങളെ അതായത് അതെങ്ങനെയാണ് നമുക്ക് സാധിക്കുക? ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മുടെ മനസ്സ് പൂർണ്ണമായും ശുദ്ധമാവുമ്പോൾ അതായത് ഭഗവാന്റെ ആ ഗുണം, അപ്പൊ ജീവാത്മാവിന്റെ അതേ ഗുണങ്ങൾ മാത്രമായിട്ട് മാറും നമ്മൾ. അപ്പൊ ഏത് ഭൗതിക കാര്യങ്ങളോട് നമ്മൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല, ആ ഒരവസ്ഥയിലെത്തും. അങ്ങനെ 18 ഇനി ത്രിഗുണങ്ങളുടെ സ്വാധീനത വലയം ഭേദിച്ചു കഴിഞ്ഞാലാണ് മനുഷ്യനെ ഭക്തിനിഷ്ഠമായ സേവനത്തിൽ എത്താൻ സാധിക്കുന്നത്. അപ്പൊ ഒരു ശുദ്ധ ഭക്തി എന്നുള്ള ലെവലിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഈ 3 പ്രകൃതി ഗുണങ്ങളുടെ മേലെ പോയിട്ട് വിശുദ്ധ സത്വം എന്നുള്ള ഗുണത്തിൽ എത്തണം. അപ്പൊ ആ സമയത്ത് എത്തിക്കഴിഞ്ഞാൽ ഈ ശരീരത്തിനോട് നമുക്ക് ഒരാഗ്രഹം ഉണ്ടാവില്ല. ഈ ശരീരത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിലും ഈ ശരീരത്തിനോട് നമുക്ക് ആകർഷണം ഉണ്ടാവില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തും. ഇപ്പൊ നമ്മളെ പണ്ടത്തെ മഹർഷിമാരൊക്കെ നമ്മൾക്കറിയാം അല്ലെ, അവർ അത്രയും തീവ്രമായ തപസ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവർ ആ ശരീരത്തിനെ അവർ ആലോചിച്ചിരുന്നു, അതിനെന്തെങ്കിലും ഭക്ഷണം കൊടുത്തിരുന്നു? ഒന്നും ചെയ്തിരുന്നില്ല. ഭഗവാന്റെ നാമം മാത്രം ഉച്ചരിച്ചുകൊണ്ട് എത്രയോ കാലങ്ങളാണ് അവർ തപസ് ചെയ്തിരുന്നത് അല്ലെ. എന്നിട്ടും അവർക്ക് മരണം സംഭവിച്ചോ? ഇല്ലല്ലോ. അപ്പൊ അതാണ് അപ്പൊ നമ്മൾക്ക് വിശുദ്ധദാഹം ഒന്നും അറിയില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അതാണ് ശുദ്ധഭക്തി എന്ന് പറയുന്നത്. അതിന് എന്ത് വേണം? ഈ 3 പ്രകൃതി ഗുണങ്ങളുടെ മേലെ പോണം നമ്മള്. ശ്ലോകം 21. അർജുന ഉവാച കൈർലിംഗൈ സ്ത്രീൻ ഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചെയ്താം സ്ത്രീം ഗുണാനതി വർത്തതേ. അർജുനൻ ചോദിച്ചു, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? അപ്പൊ ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങളാണ് നമ്മളെ ബാധിക്കുന്നത്. അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങളെ മേലെ പോയി കഴിഞ്ഞാൽ മാത്രമാണ് ഭഗവാന്റെ അടുത്ത് എത്താൻ പാടുള്ളൂ എന്ന് പറ്റുള്ളൂ എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത്? ഈ ത്രിഗുണങ്ങളെ, ശരി, അപ്പൊ ഇങ്ങനെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച ഒരു വ്യക്തിയാണ്, ഒരു ശുദ്ധഭക്തനെ എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക? അയാളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയായിരിക്കും അയാളുടെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു എന്നുള്ളതാണ് ചോദിക്കുന്നത്. ശ്ലോകം 22-25. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി നിവൃത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണേര്യോ ന വിചാല്യതേ ഗുണാ വർത്തന്ത ഇത്യേവം യോപതിഷ്ഠതി നേകതേ സമദുഃഖ സുഖസ്വസ്ഥ സമലോഷ്ടാം ശ്മകാഞ്ജലഃ തുല്യപ്രിയാ പ്രിയോ ധീര തുല്യനിന്ദാത്മ സംസ്തുതി മാനാപമാനയോസ്തുല്യ തുല്യോ മിത്രാരിപക്ഷയോഃ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യതേ. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പ് ഉണ്ടാകുന്നില്ലയോ? അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ? പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ? പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനും ആയിരിക്കുന്നുവോ? ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ? ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ? ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ? ധീരനും നിന്ദകളിലും സ്തുതികളിലും മൗനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ, അതായത് ഇപ്പോ നമ്മൾ ഒരു ഇരുട്ടത്തിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മൾക്കൊരു പ്രകാശം വേണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം അല്ലെ. അപ്പൊ ആ പ്രകാശം ഉണ്ടാവും. അപ്പൊ നല്ല പ്രകാശത്തിൽ നമ്മൾ ഇരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുക, അതായത് ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്ന രീതിയിൽ. അപ്പൊ എല്ലാം നമ്മൾക്ക് സാധകമായിട്ടുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള അവസ്ഥയ്ക്കാണ് അത് പറയുന്നത്. ആ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ അതിനോട് വെറുപ്പ് തോന്നുന്നില്ല. അതായത് നന്നായി എൻജോയ് ചെയ്യുമ്പോൾ നമ്മൾ ചിരിക്കുന്നു, അതിനോടൊരു വെറുപ്പ് നമ്മൾക്ക് തോന്നുന്നില്ല. അത് അയ്യോ ഇത്രയും ബഹളൊന്നും വേണ്ട, ഞാൻ പോവാണെന്നൊന്നും തോന്നുന്നില്ല, നിൽക്കൂ. ഇനി ഓക്കെ, ഇനി നമ്മൾക്ക് കറണ്ട് പോയി, 2 ദിവസമായിട്ട് കറണ്ട് ഇല്ല, നമ്മൾക്ക് പ്രകാശം ഇല്ല, നിൽക്കൂ.
ആ ഒരവസ്ഥ അടുത്ത ഒരു ലെവലിലേക്ക് വരികയാണ്. ആ ലെവലിൽ വരുമ്പോഴും അതിനോട് വിഷമില്ല അവർക്ക്. ഓക്കെ, കറണ്ട് ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്നു, ഓക്കെ, നമ്മൾക്ക് അതിനോട് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. എന്നാൽ എന്താണ് അടുത്തത് ഇനി കറണ്ട് ഇല്ല, അങ്ങനെ ഒരു 2-3 ദിവസം ഇരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാലും അവർ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ റെഡിയാണ്, അതിനെ കുറിച്ച് സങ്കടപ്പെടുന്നില്ല. അങ്ങനെ അപ്പൊ ഈ 2 കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിലും അതിനോട് പ്രത്യേകിച്ച് അറ്റാച്ച്മെന്റ് ഇല്ല എന്നാണ് അർത്ഥം. ഇപ്പൊ നമ്മൾക്ക് നോക്കൂ, നല്ല വെയിലാണ്, പുറത്ത് നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ ഫാൻ ഇല്ലാണ്ടിരിക്കുന്ന എത്ര ആൾക്കാരുണ്ട് ഇവിടെ? ആർക്കെങ്കിലും സാധിക്കൂ? അപ്പോഴേക്കും നമ്മൾ വരുമല്ലേ എങ്ങനെയെങ്കിലും. ഇപ്പൊ അടുക്കളയിലൊക്കെ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടി അവിടെയും കൂടി അതിനുള്ള പ്രൊവിഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇനി ഇൻ കേസ് കിച്ചണിൽ നമ്മൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ എന്താണ്, നമ്മളൊരു ഹാളിൽ വന്നിരുന്നു കഴിഞ്ഞ് കുറച്ചു നേരം പണിയെടുത്ത് കഴിയുമ്പോൾ നമ്മൾ വേർക്കുന്നു, നമ്മൾ ഹാളിൽ വന്നിരിക്കുന്നു, ഫാൻ ഇടുന്നു, അതിന്റെ അപ്പോഴാണ് ഒരു സമാധാനം ആവൂ, ആശ്വാസം എന്നുള്ളത് നമ്മൾക്ക് തോന്നുന്നത്. അപ്പൊ അതില്ലാണ്ട് നമ്മൾക്ക് ഇരിക്കാൻ പറ്റൂ? ഇപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കറണ്ട് ഇല്ല, ഷട്ട് ഡൗൺ ആണ്, നമ്മളൊക്കെ നിൽക്കും. അപ്പൊ നമ്മൾക്ക് ഒന്നും വർക്കാവുന്നില്ല, നമ്മുടെ AC-യോ അല്ലാന്നുണ്ടെങ്കിൽ ഫാനോ ഏതും വർക്കാവാത്ത ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇരിക്കുന്നത്. എന്നാൽ നമ്മൾക്ക് അവിടെ കഴിച്ചു കൂട്ടും വേണം, നമ്മൾക്ക് അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരത്തിനുള്ളിൽ എത്ര തവണ നമ്മുടെ ആ ഇലക്ട്രിസിറ്റിക്കാർ നമ്മൾ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. ഇലക്ട്രിസിറ്റി ബോർഡിനെ, അങ്ങനെ ഒരു ലെവൽ നമ്മുടെ ഗവൺമെന്റിനെ, എല്ലാം നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പം അങ്ങനെ അത്രയും നമ്മൾ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്താണ് അതിന് കാരണം? നമ്മൾ അഡാപ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മൾ പഴകിക്കഴിഞ്ഞ കാര്യങ്ങളോടുള്ള ആസക്തിയാണ് അത് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്, ഈ ഏത് കണ്ടീഷനിലും ഇപ്പൊ AC ഉണ്ടോ എന്നാലും ഓക്കെ, AC ഇല്ല അത് ഓഫായി എന്ന് വെച്ചാലും ഓക്കെ, 2 കണ്ടീഷനിലും ഒരേപോലെ കാണാൻ സാധിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് വേണമെന്ന് ആഗ്രഹമുള്ളൂ. പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രകൃതികാരണങ്ങളിൽ ആരെ പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, അത് ചിലപ്പോൾ നല്ല മഴയായിരിക്കും, നല്ല കാലത്തായിരിക്കും, ചിലപ്പോൾ നല്ല ചൂടായിരിക്കും, ഇതിലൊന്നും നമ്മൾ സങ്കടപ്പെടുന്നില്ല. കാരണം അറിയാം, പ്രകൃതിയുടെ നിയമങ്ങളാണ്, ഇതൊന്നും നമ്മൾക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. അപ്പൊ മഴ വന്നാൽ ഓക്കെ സമാധാനമായിട്ട് നമ്മൾ വീണ്ടും ഉള്ളിൽ ഇരിക്കുന്നു. അല്ല മഴയില്ല, നല്ലൊരു ക്ലൈമറ്റ് ആണെങ്കിൽ നമ്മൾ പുറത്തു പോയി നമ്മൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നമ്മൾ ലൈഫിനെ കാണുന്ന ആൾക്കാർ അതാണ്. ഇനി എന്താണ്, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നത് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനും ആയിരിക്കുന്നുവോ. അപ്പൊ നമ്മളിപ്പോ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എന്താ വിചാരിക്കാന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ 3 പ്രകൃതി ഗുണങ്ങളെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. നമ്മൾ എന്തായാലും ആധ്യാത്മിക, അതിഭൗതിക, അതിദൈവിക ക്ലേശങ്ങൾ അനുഭവിച്ചേ ആവണം ഈ ഭൂലോകത്തിലുള്ള വരത്തോളം. അപ്പൊ അത് കാരണം കൊണ്ട് ഇതെല്ലാവർക്കും ഉള്ളതാണ്, നമ്മൾക്ക് മാത്രമുള്ളതല്ല, ഒരാൾക്ക് പ്രത്യേകിച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ ഇതെല്ലാം നമ്മൾ ടോളറേറ്റ് ചെയ്യേണ്ടതാണ്. എല്ലാവരും ഈ ഭൂലോകത്തുള്ള എല്ലാവരും അത് ഫേസ് ചെയ്യേണ്ടതാണ് എന്നുള്ള ആ തിരിച്ചറിവോട് കൂടിയിട്ട്, ആ ഒരു മനോഭാവത്തോട് കൂടിയിട്ട് അതിനെ കാണാൻ ശ്രമിക്കുമ്പോൾ നമ്മൾക്ക് ഒരു ദിവസം നല്ല ചൂടാണെന്നുണ്ടെങ്കിലും ഓക്കെ, ഇന്ന് ചൂടുള്ള ദിവസമാണ്, നമ്മൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് സെൻസ് നമ്മൾ എടുക്കും. അത് കുറച്ച് തിന്നായിട്ടുള്ള ഡ്രസ്സ് യൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ കുറച്ച് നല്ല കൂളായിട്ടുള്ള എന്തെങ്കിലും നമ്മൾ കുടിക്കണം എന്നുള്ള കാര്യങ്ങളിൽ അതേമാതിരി നമ്മൾ സെറ്റ് ചെയ്യും നമ്മുടെ ജീവിതം. അപ്പൊ ആ ചൂട് അറിയാതിരിക്കാനായിട്ട്, അല്ലാതെ അതിനോട് ദേഷ്യപ്പെടുകയല്ല ചെയ്യുന്നത്. അതിന് വേണ്ട സൊല്യൂഷൻ നമ്മൾക്ക് എടുക്കാം, അതിന് ഇത് പറയുന്നില്ല നമ്മള്. അല്ലാതെ ഇന്ന് ചൂടാണ് ഞാൻ അത് കടിച്ചു പിടിച്ച് സഹിച്ചുകൊണ്ടിരിക്കണം എന്നല്ല ഭഗവാൻ പറയുന്നത്. അതിനനുസരിച്ചുള്ള സൊല്യൂഷൻസ് നമ്മൾ എടുക്കുക, അതിനനുസരിച്ച്, എന്നാൽ നമ്മൾ അതിന് എജിറ്റേറ്റ് ആവാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ്, കല്ല് മണ്ണ് ഇതിനെല്ലാം തുല്യമായിട്ട് കാണാൻ സാധിക്കും അവർക്ക് എന്നാണ് പറയുന്നത്. നമ്മള് സനാതന ഗോസ്വാമിയുടെ കഥ നമ്മൾ നിങ്ങളോട് പറഞ്ഞതല്ലേ. ഹരേ കൃഷ്ണ. ചൈതന്യ മഹാപ്രഭുവിന്റെ അല്ലേ? 16 വർഷം. സനാതന പ്രഭുവിന്റെ കയ്യില് ഒരു ബ്രാഹ്മണൻ വന്നു കഴിഞ്ഞിട്ട് നമ്മള് രത്നം ചോദിക്കും, നമ്മൾ ആ കഥ നമ്മൾ പറഞ്ഞതല്ലേ നിങ്ങളുടെ അടുത്ത്? ഹരേ കൃഷ്ണ പറഞ്ഞിട്ടാണ് മാതാജി. പറഞ്ഞിട്ടുണ്ട് അല്ലേ. അതാണ് അവർക്ക് മണ്ണും കെട്ടി. സനാതന ഗോസ്വാമി എങ്ങനെയാണ് ആ രത്നം വെച്ചിരുന്നത്? ചിന്താമണി രത്നാണ്. ചിന്താമണി രത്നം എന്ന് പറഞ്ഞ ഏത് രത്ന? ഭഗവാന്റെ ധാമം ഉണ്ടാക്കിയിട്ടുള്ള രത്നാണ്. അതാണ് ഏറ്റവും അമൂല്യമായിട്ടുള്ള രത്നാണ് സനാതന ഗോസ്വാമിയുടെ കയ്യിലുണ്ടായിരുന്നത്. എന്നിട്ട് പോലും അത് എങ്ങനെ ഇട്ടിരുന്നത്? അവിടെ ആ അവരൊക്കെ കുടിയിലാണല്ലോ, ആ കുടിന്റെ ഉള്ളിൽ ഒരു പാത്രത്തിനുള്ളിൽ വെറുതെ ഇട്ട് വെച്ചിട്ടുണ്ടായി. ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് പോവാം എന്നുള്ള പോലെയാണ് അത് ഇരുന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ബ്രാഹ്മണൻ വന്ന് ചോദിച്ചപ്പോഴോ ഒരു വിഷമൂല്യാണ് അത് എടുത്തു കൊടുത്തു, സന്തോഷത്തോട് കൂടിയിട്ട്. അത് പോയി കഴിഞ്ഞു, ഇനി എനിക്കൊരു സമാധാനം എന്നുള്ള ലെവലാണ് സനാതന ഗോസ്വാമി. നമ്മളാണെങ്കിലോ നമ്മള് വേഗം തന്നെ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെക്കും, ആരും കാണാതിരിക്കാൻ അല്ലേ. അങ്ങനത്തെ ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മറ്റുള്ളവരൊന്നും അറിയരുത് നമ്മുടെ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ട് എന്നുള്ള ലെവലിലാണ് നമ്മൾ അതിനെ സൂക്ഷിക്കുക. അപ്പൊ അതുപോലെ അതാണ്, ആ ഒരു ലെവലിലെത്തിയ ആൾക്കാർക്ക് മൺകട്ടയോ പൊന്നോ ഒന്നും വ്യത്യാസമായിട്ട് തോന്നില്ല. എല്ലാം ഭഗവാന്റെ വ്യത്യസ്ത രൂപങ്ങളായിട്ടാണ് അവരതിനെ കാണുക. ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ. ധീരനും നിന്ദകളിലും സ്തുതികളിലും മൗനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രു മിത്രഭേദമില്ലാത്തവനും
അതുപോലെ നമ്മൾ പറഞ്ഞു വിദ്യാവിനയ സമ്പന്നെ, നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ശ്ലോകമാണ് അല്ലെ. എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ മാനത്തിലും അപമാനത്തിലും. മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാള് നമ്മളോട് ഭയങ്കരമായിട്ട് നമുക്ക് ഒരു അപ്രീഷിയേഷൻ കിട്ടുകയാണ്. ഒന്നും വേണ്ട, നിങ്ങൾ ഭഗവത്ഗീത ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ശ്ലോകങ്ങൾ കുറേശ്ശെ പഠിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പൊ ഒരു ദിവസം ക്ലാസ്സിൽ റിസൈറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോ ആരും നമ്മൾ പറഞ്ഞു ക്ലാസ്സിൽ കുറവ്, മാതാജി നിങ്ങൾ നന്നായിട്ട് റിസൈറ്റ് ചെയ്യണ്ട കേട്ടോ, കേൾക്കാൻ നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നമ്മൾക്കൊരു സന്തോഷം തോന്നും അല്ലേ. സന്തോഷം തോന്നണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ അവർ ഞാനൊക്കെ വലിയ ആളാണ്, എനിക്ക് നന്നായിട്ട് റിസൈറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഭാവം ഉള്ളിൽ വരരുത്. അതാണ്. അപ്പൊ അതാണ് പറയുന്നത്. അതാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാര് എങ്ങനെയാ ഉണ്ടാവുക? ഓക്കെ, അപ്പൊ നമ്മൾ പറയും, അപ്പൊ നമ്മൾ എന്താ പറയാ, ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നന്നായി റിസൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ശ്ലോകം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്താ പറയുക, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്, അതുകൊണ്ടാണ് ഭഗവാൻ കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് റിസൈറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ ഭഗവാന് നന്ദി പറയുക. ഭഗവാനെ എനിക്ക് ഒരുമാതിരി കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റി, ഇതുപോലെ തുടരാൻ സാധിക്കണേ എന്നുള്ളത് ഭഗവാനോട് പ്രാർത്ഥന വയ്ക്കുക. അത് അഹങ്കാരമല്ല, നമ്മൾ ഭഗവാനോട് നന്ദി പറയുകയാണ് അല്ലെ. ആ ഒരു മനോഭാവമാണ് നമ്മൾക്ക് നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടത്. അതുപോലെ നമ്മൾ പറയണം, നമ്മളെ ഒരുപാട് യോഗ്യത കുറവുണ്ട് നമ്മൾക്ക്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിലുള്ളത് അല്ലെ. അല്ലെങ്കിൽ നമ്മളിപ്പോ ഭഗവത്ധാമത്തിലേക്ക് എപ്പോഴോ പോയിട്ടുണ്ടാവാം, എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളിപ്പോ അറ്റ്ലീസ്റ്റ് നമ്മൾക്കൊരു മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത് ഭാഗ്യം. നമ്മൾ ഏതൊക്കെയോ പുണ്യങ്ങൾ ചെയ്തുകൊണ്ട് മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ട്. അപ്പോ എന്താ വേണ്ടത്? എന്തെങ്കിലും നല്ല കാര്യം നടക്കുമ്പോൾ ഭഗവാനോട് പറയണം, ഇതിനൊക്കെ എനിക്ക് യോഗ്യതയുണ്ടോ എന്ന് അറിയില്ല ഭഗവാൻ. നമ്മൾക്ക് യോഗ്യതയുണ്ടോ നമ്മൾക്ക് അറിയൂ? സത്യം പറഞ്ഞാല് ഇല്ല. നമ്മൾക്ക് സന്തോഷം തോന്നുന്നു മാത്രമേ ഉള്ളൂ. അപ്പോ പറയണം, ഇതിനൊക്കെ യോഗ്യതയുണ്ടോ എന്ന് അറിയില്ല ഭഗവാനെ, എനിക്ക് തന്നതിന് നന്ദി, അങ്ങയുടെ കാരുണ്യത്തെ ഞാൻ എങ്ങനെയാണ് ഇതാവണമെന്ന് എനിക്കറിയില്ല എന്നുള്ളത് ഭഗവാനോട് പറയുക. ഇനി അതല്ല, നമ്മൾക്ക് വളരെ മോശമായിട്ടുള്ള ഒരു സംഗതി നടന്നു, ഒരു ദിവസം നിൽക്കൂ, അപ്പോഴും എന്താണ് പറയേണ്ടത്? പറയും അപ്പം നമ്മൾക്കറിയാം എന്താണ്, നമ്മൾക്ക് അത്രയും ദുഃഖം തോന്നുന്ന, മറ്റുള്ളവരെല്ലാം നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന മാരത്തെ ഒരു സംഭവം നമ്മുടെ ലൈഫിൽ നടക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ആരെയോ ഇതേമാതിരി മുറിപ്പെടുത്തിയിട്ടുണ്ട്, കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അത്തരം സിറ്റുവേഷൻ നമ്മൾക്ക് വരുന്നത്. അപ്പൊ ഭഗവാനോട് എന്താ പറയണത്? നമ്മൾ പ്രാർത്ഥിക്കുക, ഭഗവാനെ ഈ ഒരു സാഹചര്യം നേരിടാനുള്ള ശക്തി എനിക്ക് തരണം, കാരണം എന്റെ പാവപ്രതികരണങ്ങളാണ് അങ്ങ് എടുക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇത് താണ്ടി അടുത്തൊരു ലെവലിലേക്ക് പോയിട്ട് അങ്ങയുടെ ആ ശരണാഗതിയിൽ എത്താനുള്ള ഒരു അനുഗ്രഹം എനിക്ക് തരണം എന്നുള്ളൊരു പ്രാർത്ഥനയാണ് നമ്മൾ വെക്കുക ദുഃഖങ്ങൾ വരുമ്പോൾ. അപ്പൊ ദുഃഖങ്ങളായാലും സന്തോഷങ്ങളായാലും ഭഗവാൻ നമ്മൾക്ക് തരുന്നതിന് കാരണമുണ്ട്. ഒരു കാരണവുമില്ലാണ്ട് ഒരു കാര്യവും നമ്മുടെ ലൈഫിൽ നടക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഇവിടെ ഉദ്യമം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശ്രമങ്ങളാണ്. നിരുദ്യമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണിയെടുക്കാത്തതെന്നല്ല അർത്ഥം. അപ്പൊ ഏത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, നമ്മൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് കേട്ടോ ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ആളെ ഗുണാതീതനാണ് എന്ന് പറയാം എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ പ്രപദ പറയുന്ന ഒരു കാര്യമുണ്ട്. ഭൗതിക ലോകത്തിൽ ശരീരസ്ഥനായിരിക്കെ ജീവസത്തയ്ക്ക് ഏതെങ്കിലും ഒരു പ്രകൃതി ഗുണത്തിന് അധീനനായി കഴിയൂ എന്ന് ധരിക്കണം. ശരീരം ത്യജിച്ചാൽ ഈ പ്രകൃതി ഗുണങ്ങളുടെ പിടിയിൽ നിന്ന് മുക്തനാകാം. ഈ ശരീരം പോയി കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് പ്രകൃതി ഗുണങ്ങളില്ല, അതറിയാലോ. നമ്മൾക്ക് ശരീരം നമ്മുടെ അമ്മയുടെ വയലിൽ നിന്ന് പുറത്തു വരുമ്പോഴാണ് ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളുടെ അമ്മയിലേക്ക് വരുന്നത്. അപ്പൊ ഈ ശരീരം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പ്രകൃതി ഗുണങ്ങളില്ല. അപ്പൊ എന്നാൽ ശരീരസ്ഥനായ നിലയിൽ അയാൾക്ക് ഉദാസീനതയാണ് അനുയോജ്യം. തനിക്ക് ഭൗതിക ശരീരവുമായുള്ള താതാത്മ്യം ഓർമ്മയിൽ എത്താത്ത വിധം അയാൾ ഭക്തി ഭഗവത്സേവനങ്ങൾ പുഴകണം. ഇത് വളരെ രസമായിട്ടുള്ള കാര്യമല്ലേ? ഒന്ന് നോക്കി നോക്കൂ. ഇതിൽ എന്താ പ്രഭുപാദം നമ്മളോട് പറയുന്നത്? എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ശരീരം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മൾക്കില്ല, നമ്മൾ മുക്തരാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് വേണം? പക്ഷെ നമ്മൾക്ക് ഈ ശരീരത്തിനെ കളയാൻ പറ്റില്ലല്ലോ, നമ്മൾ അതിന്റെ ഉള്ളിലാണ് ബദ്ധനായിട്ടിരിക്കുന്നത് ഈ ജീവാത്മാവ്. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കണം? നമ്മൾക്ക് ഈ ശരീരം ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ലെവലിലായിരിക്കണം നമ്മുടെ മനസ്സ് കൊണ്ടുവരേണ്ടത്. നടക്കുന്ന കാര്യമാണോ? അത്ര എളുപ്പമല്ല. അപ്പൊ അതിന് പകരം എന്താണ്? നമ്മൾക്ക് ഈ ശരീരം ഇല്ലാതെ തോന്നിക്കുന്ന വിധം അത്രയ്ക്കും ഭക്തിയുത സേവനങ്ങളിൽ മുഴുകണം എന്നാണ് പറയുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ശാരീരിക ബോധമില്ലാതെ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് എല്ലാം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാല് എനിക്ക് വേണം എന്നുള്ളത്, ശരീരബോധം എന്ന് പറയുന്നതാണ് എനിക്ക് വേണം, ഞാൻ സന്തോഷിക്കണം എന്നുള്ളതാണ്. അതില്ലാതെ ഭഗവാൻ സന്തോഷിക്കണം, ഭഗവാന് വേണ്ടി ഞാൻ ചെയ്യുന്നു എന്നുള്ളൊരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കണം എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അയാൾ ശരീരത്തെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണ്? ആത്മാവെന്ന നിലയിൽ ജീവൻ അവയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു. കാരണം ആത്മാവും ഈ ശരീരവുമായിട്ട് ശരിക്കും ബന്ധമില്ല, അത് വ്യത്യസ്തമാണ്. നമ്മൾ പറഞ്ഞില്ലേ, ആ കൊട്ടത്തേങ്ങയുടെ ഉള്ളിലത്തെ ആ ഒരു തേങ്ങ മരിയാണ്, അത് വേറിട്ടാണ് നിൽക്കുന്നത്.
അയാൾ ശരീരത്തെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ശരീരത്തിൽ നിന്ന് മാറി നിൽക്കാനും ആകാംക്ഷയില്ല. അപ്പൊ നമ്മൾ ശരീരം ഉണ്ടെങ്കിലും ഓക്കെ, ഇല്ലെങ്കിലും ഓക്കെ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്ന ശുദ്ധ ഭക്തിയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഇതൊന്നും നമ്മളുടെ ഇപ്പോഴത്തെ നിലയല്ല കേട്ടോ പറയുന്നത്. നമ്മള് എന്താണ് നമ്മൾ പറഞ്ഞു, ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, അത് കഴിഞ്ഞിട്ടാണ് ഭാവപ്രേമ സ്റ്റേജ് എത്തുന്നത്. ആ ഭാവ സ്റ്റേജിലൊക്കെ എത്തിയ ഒരാളുടെ ലക്ഷണങ്ങളാണ് ഇവിടെ നമ്മളിപ്പോ പറയണത് കേട്ടോ. നമ്മളിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ, നമ്മൾ അനർത്ഥ നിവൃത്തി പോലും കഴിഞ്ഞിട്ടില്ല എന്ന് ആലോചിക്കണം. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രമിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇനി അതീന്ദ്രിയ അവസ്ഥയിലുള്ള ആൾക്കാരുടെ ഗുണങ്ങളാണ് ഇപ്പൊ ഇതൊക്കെ നമ്മൾ പറഞ്ഞത് കേട്ടോ. ഇനി അടുത്ത ശ്ലോകം. മംചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. മാംചയോ അവ്യഭിചാരേണ, അവ്യഭിചാരേണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഏത് വ്യതിചലിക്കാതെ, അവ്യഭിചാരേണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മാറ്റം സംഭവിക്കില്ല എന്നാണ് കേട്ടോ അർത്ഥം ഇവിടെ. അതായത് നിരന്തരമായി നമ്മൾ പറഞ്ഞില്ലേ, ഭാഗവതം ശ്ലോകം പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ള ശ്ലോകമാണ്. സവൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തിർ അദോഷജേ അഹൈതുകി അപ്രതിഹത ആത്മാ സുപ്രസീദതി. അപ്പൊ ഇങ്ങനെയാണ് ഭക്തി സേവനങ്ങൾ ചെയ്യേണ്ടത്, നിരന്തരമായിട്ട് ആൻഡ് വ്യതിചലിക്കാതെ. അതായത് ഇപ്പൊ ഞാൻ 4 റൗണ്ട് ഞാൻ ഡെയിലി ജപിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മുടങ്ങാട് 4 റൗണ്ട് ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ ജപിക്കുന്നു. എല്ലാ ദിവസവും ഭഗവാന് പ്രസാദം വെക്കുന്നുണ്ടെങ്കിൽ മാറ്റി മാറ്റി നമ്മൾ ഭഗവത് പ്രസാദം വെക്കുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ വീട്ടില് അസൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്ഥിരമായിട്ട് പഴവും അങ്ങനെ എന്തെങ്കിലും വെക്കാം കേട്ടോ. അത് നമ്മളുടെ ചോയ്സ് ആണ്. എന്നാലും നമ്മളൊരു ശീലം വരുത്തണമെന്ന് ഭഗവാന് സമർപ്പിച്ചിട്ട് എന്തെങ്കിലും കഴിക്കണം ദിവസം എന്നുള്ളത്. എല്ലാ ഭക്ഷണങ്ങളും എല്ലാവരുടെ വീട്ടിലും ഒരു പക്ഷേ ഭഗവാന് സമർപ്പിക്കാൻ പറ്റുന്നതായിരിക്കണം എന്നില്ല. ബട്ട് അങ്ങനത്തെ ആൾക്കാർ കൂടി എന്ത് ചെയ്യണം, എന്തെങ്കിലും ഭഗവാൻ ഒരു പഴമോ കുറച്ച് അവിലോ അല്ലെങ്കിൽ ശർക്കരയോ അല്ലെങ്കിൽ കൽക്കണ്ടോ എന്തെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ കുറച്ച് പാലോ എന്തെങ്കിലും ഒന്ന് ഭഗവാന് വെച്ച് എടുത്ത് അത് നമ്മൾ പ്രസാദമായിട്ട് കഴിക്കുക. തുടക്കത്തിൽ ഏറ്റവും ആദ്യത്തെ ഭക്ഷണം ഭഗവാന്റെ പ്രസാദമായിട്ടെങ്കിലും എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഭഗവാൻ തന്നെ അതിനുള്ള വഴി കാണിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഏത് പരിതസ്ഥിതിയും പിഴയ്ക്കാതെ എന്ത് ചെയ്യണം, ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം. ശരിയാണ്, നമ്മളുടെ കാര്യമാണ്, നമ്മളോടാണ് ഇപ്പൊ ഇത് പറയുന്നത്. കാരണം എന്താണ്, ഏത് പരിതസ്ഥിതിയിൽ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ എല്ലാവരുടെയും പരിതസ്ഥിതി സേവനം ചെയ്യാനോ നമ്മൾ വിചാരിക്കുന്ന മാതിരിയുള്ള കാര്യങ്ങൾ ചെയ്യാനോ അനുകൂലമായിരിക്കണം എന്നില്ല. എന്നാലും നമ്മൾ എന്തെങ്കിലും നമ്മളുടെ കഴിവിന് എത്രത്തോളം സാധിക്കുമോ ആ ലെവലിലെ ഭക്തി സേവനത്തിൽ മുഴുകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാൻ അറിയാൻ നമ്മുടെ കണ്ടീഷൻസ് അല്ലെ, നമ്മളുടെ ഈ കണ്ടീഷൻ നമ്മൾ ഇരിക്കുന്നത് ഭഗവാന് അറിഞ്ഞിട്ടാണ് നമ്മൾ ഏത് സ്ഥിതിയിലാണ് ഇരിക്കുന്നത് ആ സ്ഥിതിയിൽ ഇരിക്കുന്നത്. കാരണം നമ്മൾ ഒന്ന് ആലോചിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ഭഗവാൻ അറിയാൻ നമ്മൾ എന്താണ് ആലോചിക്കാൻ പോണെന്നുള്ളത്. ആ ലെവലിൽ നമ്മളെ അറിയുന്ന ആളാണ് ഭഗവാൻ. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യാം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചിട്ട് എവിടേക്ക് എത്താം എന്നാണ് പറയുന്നത്, ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ ഇതില് പ്രഭുപാദ എന്താ പറയണേ നോക്കാം കേട്ടോ. അർജുനന്റെ 3ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ശ്ലോകം. അതീന്ദ്രിയ അവസ്ഥയിൽ എങ്ങനെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ചോദ്യം. മുമ്പ് പറഞ്ഞതുപോലെ ഭൗതിക ലോകം പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് വഴങ്ങിയാണ് പ്രവർത്തിച്ചു പോരുന്നത്. ഈ പ്രകൃതി ഗുണങ്ങളുടെ പ്രവർത്തനങ്ങൾ നമ്മെ അലട്ടാതെ നോക്കണം. അതാണ് ഈ പ്രകൃതി ഗുണങ്ങള്. എന്തായാലും പ്രകൃതി ഗുണങ്ങളെ നമുക്ക് മാറ്റാൻ പറ്റില്ല, ആ ഗുണങ്ങൾ കൊണ്ട് വരുന്ന സാഹചര്യങ്ങളെ നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ ആ സാഹചര്യങ്ങൾ നമ്മളെ ബാധിക്കാതെ എങ്ങനെ നോക്കാം എന്നുള്ളതാണ് നമ്മളുടെ കഴിവ്. അവയിൽ മനസ്സ് വെക്കുന്നതിന് പകരം കൃഷ്ണകർമ്മങ്ങളിലേക്ക് മനസ്സിനെ തിരിച്ചുവിടുക. അപ്പൊ ഈ പോയിന്റ് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യാൻ നമ്മുടെ മനസ്സുകൊണ്ട് സാധിക്കില്ല. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അപ്പൊ നമ്മൾ ഊർജം നമ്മൾ പറയും അല്ലെ, ഒരു എനർജിയെ ഇപ്പൊ നമ്മൾ പറയും താപോർജം ഉണ്ട്, ഇലക്ട്രിക്കൽ എനർജി ഉണ്ട്, ഹീറ്റ് എനർജി ഉണ്ട്, അതിനൊക്കെ പല എനർജികളുണ്ട് അല്ലെ, മെക്കാനിക്കൽ എനർജി ഉണ്ട്. പക്ഷെ നമ്മൾ എന്താണ് ഫിസിക്സ് പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ളത്, ഒരു എനർജിയെ, ഒരു ഊർജത്തെ വേറൊരു ഊർജമാക്കിയിട്ട് മാറ്റാൻ സാധിക്കും, എന്നാൽ ഒരിക്കലും അതിനെ ഇല്ലാണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ അത് തന്നെയാണ് പ്രകൃതിയുടെ നിയമം എന്ന് പറയുന്നത്. നമ്മളുടെ ചിന്തകളെയോ നമ്മളുടെ ഉള്ളിലുള്ള കാര്യങ്ങളെയോ നമ്മൾക്ക് വേണ്ട എന്ന് വെക്കുന്ന ഒരവസ്ഥയ്ക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല, നള്ളാക്കാനായിട്ട്, സീറോ ആക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്താ ചെയ്യാൻ പറ്റുക, അത് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. അത് അതിന്റെ ശാശ്വത പ്രകൃതിയാണ്, നമ്മുടെ ആത്മാവിന്റെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പൊ എന്ത് വേണം, ആ ഏത് ചിന്തകളെ പക്ഷെ നമ്മൾക്ക് എന്ത് ചെയ്യാം, എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് മാറ്റാം. അത് മാത്രമാണ് മാറ്റാനായിട്ട് സാധിക്കുള്ളൂ.
ചിന്ത എന്നുള്ള ഞാൻ ചിന്തിക്കുകയേ ഇല്ല എന്നുള്ള ഒരു അവസ്ഥയ്ക്ക് കൊണ്ടുവരാനായിട്ട് ഇമ്പോസിബിൾ. അത് നടക്കുന്ന കാര്യമല്ല. കാരണം നമ്മുടെ പ്രകൃതി അതല്ല. അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ചിന്തയെ മാറ്റിയിട്ട് വേറൊരു ചിന്ത കൊണ്ടുവരാം. അവിടെ ഒന്നിനെ മാറ്റി വേറൊന്ന് കൊണ്ടുവരാനേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഈ ഭൗതിക ആഗ്രഹങ്ങളെ മാറ്റിയിട്ട് എന്ത് ചെയ്യാം? ഭക്തിയുടെ സേവനങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള ചിന്ത അതിൽ നിറയ്ക്കുക. ഓക്കെ, അതിൽ നിറച്ചു കഴിയുമ്പോൾ എന്താണ്? അത് നിറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും അതിലേക്ക് ഇടാനായിട്ട് ഇപ്പൊ സാധിക്കില്ല അല്ലെ? വേണ്ടാത്ത കാര്യങ്ങള്. അപ്പം എന്താണോ നമ്മൾ നമ്മളുടെ മനസ്സിൽ നിറയ്ക്കുന്നത് അതാണ് നമ്മുടെ പ്രവൃത്തിയായിട്ട് വരുന്നത്, നമ്മുടെ ചിന്തയായിട്ട് വരുന്നത് എന്ന് മനസ്സിലാക്കണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് വേണം? ത്രിഗുണങ്ങളെ ജയിക്കണമെങ്കിൽ എന്താ വേണ്ടത്? ഈ ഭക്തി കൊണ്ട്, ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ നിറയ്ക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാന്റെ വിവിധ വിസ്തരണ മൂർത്തികളായ രാമൻ, നാരായണൻ മുതലായവർക്ക് അർപ്പിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളും ഇതിൽ ഉൾപ്പെടും. ഭഗവാന്റെ രൂപവിസ്തരണങ്ങൾക്ക് എണ്ണമില്ല. കൃഷ്ണസേവനത്തിലോ കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളുടെ സേവനത്തിലോ ഏർപ്പെടുന്ന വ്യക്തി ഗുണാതീതനാണ്. കൃഷ്ണന്റെ മൂർത്തി ഭേദങ്ങളെല്ലാം തികച്ചും അതീന്ദ്രിയങ്ങളും സച്ചിദാനന്ദാത്മകങ്ങളുമാണ്. സർവശക്തരും സർവസാക്ഷികളുമാണ് എല്ലാവരും. അതാണ് നമ്മുടെ എന്ത് പ്രവൃത്തിയും ആരും കാണുന്നില്ല എന്ന് വിചാരിച്ച് ചെയ്യുന്നവർക്കും ഭഗവാൻ സാക്ഷിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്ത് വേണം? ആധ്യാത്മിക ഗുണസമ്പന്നരും കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ സമഗ്ര വിസ്തരണങ്ങളുടെയോ സേവനത്തിൽ ഏർപ്പെടുന്ന നിശ്ചയനായ മനുഷ്യന് അദമ്യ ശക്തിയുള്ളവയെങ്കിലും പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ നിഷ്പ്രയാസം ജയിക്കാൻ കഴിയും. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ വിഷ്ണു തത്വങ്ങൾ, നമ്മുടെ നരസിംഹമൂർത്തി അങ്ങനെ കുറെ ഭഗവാന്റെ നേരിട്ടുള്ള രാമാവതാരം, അങ്ങനെ അവതാരങ്ങളുണ്ടല്ലോ, എസ്പെഷ്യലി ലീലാവതാരങ്ങളാണ്. അപ്പൊ അത്തരം അവതാരങ്ങളെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക് നിഷ്പ്രയാസം ഭഗവാന്റെ ശക്തിയാണ് അല്ലെ? അപ്പൊ ഭഗവാന്റെ ശക്തിയെ എളുപ്പത്തിൽ തോൽപ്പിക്കാനായിട്ട് സാധിക്കും. ഈ 3 ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് മേലെ വിശുദ്ധ സത്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. കൃഷ്ണന് അർപ്പണം ചെയ്യുന്നവർക്ക് പ്രകൃതി ഗുണങ്ങളെ വേഗത്തിൽ അതിക്രമിക്കാം എന്നാണ് പറയുന്നത്. സ്വർണ്ണശകലങ്ങൾ സ്വർണ്ണഖനിയുടെ അംശങ്ങൾ എന്നതുപോലെ ജീവസത്തകൾ ഭഗവത് അംശങ്ങളാണ്. എക്സാമ്പിൾ എന്താ പറഞ്ഞത്? ഒരു സ്വർണത്തിന്റെ തരികളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഒരു സ്വർണ്ണ ഖനിയുടെ അംശങ്ങളാണ് അല്ലെ? ഒരു സ്വർണ്ണ ഖനിന്നാണ് നമ്മൾക്ക് ഈ സ്വർണ്ണമൊക്കെ നമ്മൾ എടുക്കുന്നത്. അതിലെ ഓരോ സ്വർണത്തിന്റെ തരി എന്ന് പറയുന്നതും ആ ഖനിന്ന് വന്നതാണ്. അതുപോലെ തന്നെ ഭഗവാനിൽ നിന്ന് വന്നതാണ് ഓരോ ജീവാത്മാവും ഭഗവാന്റെ അംശങ്ങളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? ജീവസത്ത ആധ്യാത്മിക തലത്തിൽ സ്വർണത്തെ പോലെയും ഗുണത്തിൽ കൃഷ്ണനെ പോലെയുമാണ്. വ്യക്തി എന്ന ഭേദഭാവം തുടർന്നു പോലും. ഇനി അതില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ പ്രശ്നമേ ഇല്ലല്ലോ. ഭക്തിയോഗത്തിന് ഭഗവാൻ വേണം, ഭക്തൻ വേണം. അവർക്ക് തമ്മിൽ പരസ്പരം പ്രേമമുണ്ടാകണം. അപ്പോൾ ഭഗവാനിലും ഭക്തനിലും വെവ്വേറെ വ്യക്തിസത്തകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഭക്തിയോഗത്തിന് അർത്ഥം എന്ത്? ഇവിടെ എന്താണ് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ അദ്വൈതമല്ല എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ ഭഗവാൻ ലയിക്കുകയല്ല ചെയ്യുന്നത്. ഭഗവാൻ ലയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭക്തിയോഗത്തിന്റെ ആവശ്യമില്ലല്ലോ. ഭക്തി സേവനങ്ങൾ ചെയ്യണം, ഭക്തി സേവനങ്ങൾ ചെയ്യണമെന്ന് ഭഗവാൻ എടുത്തെടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ വ്യത്യസ്ത വ്യക്തിത്വമായതുകൊണ്ടാണ്. ഭഗവാനിക്ക് നമ്മൾ ചേർന്ന് ഭഗവാൻ ആവാൻ സാധിക്കില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? ഭക്തി സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ അംശമായിട്ട് നിലനിൽക്കാം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് രണ്ടും വ്യത്യസ്ത വ്യക്തികളാണ് എന്നുള്ള മാതിരി ഇവിടെ നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാണ് കേട്ടോ. ഇനി അവസാനത്തെ ശ്ലോകം. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ ശാശ്വതസ്യ ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഇപ്പൊ വ്യക്തിഗത രൂപത്തിലാണ് ഭഗവാനെ കാണേണ്ടത് എന്നുള്ള ലെവലിലാണ് ഇപ്പൊ 26ാമത്തെ ശ്ലോകം നമ്മളോട് പറഞ്ഞത്. പിന്നെ ഇവിടെ എന്താ പറയുന്നത്? ഇനി വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. അതായത് ഭഗവാന്റെ ആ ഒരു ബ്രഹ്മജ്യോതി ഉണ്ട് അല്ലെ? അത് ഭഗവാന്റെ അംശം തന്നെയാണ്, അത് ഭഗവാൻ തന്നെയാണ് നമ്മൾക്ക് പറയാം. എന്നാൽ എന്താണ് അത് വ്യക്തിശൂന്യാണ്, അത് വ്യക്തി രൂപത്തിലുള്ളതല്ല. അപ്പൊ അതിന്റെ എന്താണ് മൂലസ്ഥാനമായിട്ടുള്ള ആ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അതിന്റെ അടിസ്ഥാനവും ആരാണ്? ഞാൻ തന്നെയാണ് എന്ന് പറയാണ്. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ അല്ലേ? അപ്പൊ ബ്രഹ്മത്തിന്റെ നൈസർഗിക ഭാവങ്ങളാണ് അമൃതത്വവും അക്ഷയത്വവും ആനന്ദവും. അപ്പൊ എന്താണ് നമ്മുടെ ആത്മീയ ലോകത്ത് ഒരു ആത്മീയ ജീവന്റെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? അമൃതത്വം, അതായത് എപ്പോഴും എന്താണ് അമൃത് എങ്ങനെയാണ് നമ്മൾക്ക് ഉണ്ടാവുക? തേനില് അതുപോലെ അല്ലെ? അപ്പൊ അമൃതത്വമാണ്. അക്ഷയത്വമാണ്. അക്ഷയം അതായത് അവർ ഒരിക്കലും ക്ഷയിക്കുന്നില്ല, എപ്പോഴും ശാശ്വതരാണ്. അതുപോലെ തന്നെ പരമാനന്ദാണ്. അപ്പൊ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ ആരംഭമാണ് ബ്രഹ്മൻ. പരമാത്മാവ് അതിന്റെ മധ്യാവസ്ഥയും, അതായത് 2ാം ഘട്ടവും പരമപുരുഷനായ ഭഗവാൻ നിരപേക്ഷ തത്വത്തിന്റെ അന്തിമ സാക്ഷാത്കാരവും അത്രേ. അപ്പൊ ആ 3 രൂപങ്ങളാണ് പറയുന്നത്: ബ്രഹ്മൻ, പരമാത്മൻ, ഭഗവാൻ. അപ്പൊ ഭഗവാനാണ് ആ 3ഉം കൂടിയത്. നമ്മളിത് പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലെ?
എന്താണ് പലപ്പോഴും നമ്മൾ ഈ എക്സാമ്പിൾ പറയാറുണ്ട്. ഏതാണ്? 10 രൂപ നോട്ട്, 50 രൂപ നോട്ട്, 100 രൂപ നോട്ട്. ഒരു 50 രൂപ നോട്ടില് 10 രൂപ നോട്ടും ഉണ്ട്, 10 രൂപ നോട്ടിൽ 50 രൂപ നോട്ടും 100 രൂപ നോട്ടും ഇല്ല. 10 രൂപ മാത്രമേ ഉള്ളൂ. അതാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. എന്നാൽ 50 രൂപ നോട്ടിലോ 10 രൂപയുണ്ട്, 50 രൂപയുണ്ട് അല്ലെ. അപ്പൊ അത് ആണ് ബ്രഹ്മജ്യോതിയും പരമാത്മാ സാക്ഷാത്കാരം, ചതുർബാഹു രൂപത്തിലെ എല്ലാവരുടെ ഉള്ളിലുള്ള ഭഗവാൻ എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ രൂപത്തിലാണെങ്കിൽ 100 രൂപ നോട്ടാണെങ്കിലോ 10, 50, 100 ഇത് മൂന്നും അതിലുണ്ട്. അപ്പൊ ഈ ഭഗവാൻ എന്ന് പറയുന്നതാണ് പൂർണ്ണമായും ഭഗവാന്റെ ആ 3 ഇതും കൂടി ചേർന്നതാണ്. അതായത് ബ്രഹ്മജ്യോതിയും പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനും അതുപോലെ തന്നെ ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാനും ഇതെല്ലാം ചേർന്നതാണ് എന്തെന്ന് പറയുന്നത് നമ്മളുടെ അത് ഭഗവാൻ എന്നുള്ളത് പറയുന്നത്. ഇനി പരമാത്മാവും വ്യക്തിശൂന്യ ബ്രഹ്മ ഭഗവാനിൽ അധിഷ്ഠിതമാണ്. പരമപുരുഷന്റെ അധമശക്തിയുടെ ആവിഷ്കാരമാണ് ഭൗതിക പ്രകൃതി. ഇത് എല്ലാവർക്കും അറിയണതല്ലേ. ഭഗവാന്റെ അധമശക്തിയാണ് ഭൗതിക പ്രകൃതി, നമ്മളോ ഉത്കൃഷ്ട ശക്തി. എല്ലാ ജീവജനങ്ങളും കണങ്ങളും ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് കേട്ടോ, നോട്ട് ചെയ്യണം, മറക്കരുത്. അപ്പൊ 7-ാം അധ്യായം. ഇനി ഈ ഭൗതിക പ്രകൃതിയിൽ ഭഗവാൻ ഉത്തമ പ്രകൃതിയുടെ അംശങ്ങളെ നിക്ഷേപിക്കുന്നു. അതാണ് ഭൗതിക പ്രകൃതിയുടെ ആധ്യാത്മിക സമ്പർക്കം. ഭൗതിക പ്രകൃതിക്ക് അധീനമായ ജീവസത്ത ആധ്യാത്മിക ജ്ഞാനം വളർത്താൻ തുടങ്ങുമ്പോൾ ഭൗതിക അസ്തിത്വത്തിന്റെ അവസ്ഥയിൽ നിന്ന് സ്വയം ഉയർന്ന് ക്രമേണ ഭഗവാന്റെ ബ്രഹ്മം എന്ന സങ്കല്പത്തിൽ എത്തുകയാണ്. അപ്പൊ ആദ്യം എന്താണ്? ഒരു ജീവസത്ത ആദ്യം എത്തുന്ന ഇതിലേക്കാണ്, ബ്രഹ്മജ്യോതി എന്നുള്ള ലെവലിലേക്കാണ്. ഭഗവാൻ നമ്മൾക്ക് മേലെ ഒരു ശക്തിയുണ്ട് എന്നുള്ള ലെവലിലുള്ള ഇതാണ് ഏത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ ആദ്യ സോപാനമാണ് ഈ ബ്രഹ്മഭാവന പ്രാപ്തി. ഇവിടെ ബ്രഹ്മജ്ഞാനി ഭൗതികതയ്ക്ക് അതീതനാണ്. എന്നാൽ ബ്രഹ്മ സാക്ഷാത്കാരം ശരിക്കും പൂർണ്ണമല്ല. എന്താ കാരണം? അതിനു മേലെ പരമാത്മാവുണ്ട്, വൈകുണ്ഠ ലോകങ്ങളുണ്ട് അല്ലെ. ഈ ബ്രഹ്മജ്യോതിയിൽ നിന്ന് നമ്മൾ എപ്പോ വേണമെങ്കിലും താഴെ വീഴാം. കാരണം ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ ആത്മാവ് ഭയങ്കര ആക്റ്റീവാണ്, അതിന് എന്തെങ്കിലും പ്രവൃത്തി വേണം. എന്നാൽ ഈ ബ്രഹ്മജ്യോതിയിൽ പ്രവൃത്തിയില്ല. അത് ഒരു നിശ്ചലമായിട്ടുള്ള ഒരു സ്പിരിറ്റ് സ്പാർക്കായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ ജീവാത്മാവിന്റെ പ്രകൃതിക്ക് യോജിച്ചതല്ല അത്. അതുകൊണ്ട് തന്നെ ചില സന്ദർഭങ്ങളിൽ ഇത് നമ്മൾ അവിടെ നിന്ന് താഴെ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ അതിനു മേലെ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ആ പരമാത്മാ അവനെ അറിഞ്ഞുകൊണ്ട് വൈകുണ്ഠ ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ തിരിച്ചു വരേണ്ട ആവശ്യമില്ല. എന്നാൽ പരമമായ ആനന്ദം, എന്നാൽ വൈകുണ്ഠ ലോകത്തിൽ ഇല്ലാത്ത ഏത് കാര്യമാണ്? ആർക്കെങ്കിലും പറയാനായിട്ട് സാധിക്കുമോ? വൈകുണ്ഠ ലോകത്തിൽ ഇല്ലാത്തത് ഭഗവാൻ സാക്ഷാത്കാരത്തിൽ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഹരേ കൃഷ്ണ. പറയൂ, ട്രൈ ചെയ്യൂ ആരെങ്കിലും. എന്തായിരിക്കും? വൈകുണ്ഠ ലോകത്തിൽ നമ്മൾക്ക് ലഭിക്കുന്നില്ല, എന്നാൽ ഗോലോക വൃന്ദാവനത്തിലേക്കും ഭഗവാൻ സാക്ഷാത്കാരത്തിൽ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? ഒന്നാലോചിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഭക്തിയാണ്. ഭക്തി അവിടെ ഭക്തി ഉള്ളത് കൊണ്ടാണല്ലോ വൈകുണ്ഠ ലോകത്തിൽ നമ്മൾ എത്തിയത്. അവിടെ നമുക്ക് തിരിച്ചു വരണ്ടെന്ന് പറയണ്ടല്ലോ. ഭക്തി ഇല്ലാണ്ട് അവിടേക്ക് ശുദ്ധഭക്തി ഇല്ലാണ്ട് വൈകുണ്ഠ ലോകത്തിൽ പോകാൻ പറ്റില്ല മാതാജി. അത് ബ്രഹ്മജ്യോതിയിൽ എത്തണമെങ്കിൽ നമ്മൾ ഭക്തന്മാരായിരിക്കണം, അല്ലാണ്ട് അവിടെ എത്താൻ പറ്റില്ല. എന്താണ് നമ്മൾ കേട്ടത്? കാരണം എന്താണ് വൈകുണ്ഠ ലോകത്ത് ഒരു വിഷ്ണുവും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം? വിഷ്ണു എന്ന് പറയുന്നത് എന്താണ്? നമ്മളൊരു ഓഫീസിൽ വരുന്ന സെറ്റപ്പാണ്. അതായത് അവിടെ എല്ലാം ഔപചാരികമായിട്ടാണ്. അതായത് എല്ലാ പ്രവൃത്തികളും വിഷ്ണുവിൽ നിന്നാണ് സൃഷ്ടിയൊക്കെ വരുന്നത് അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലെ. എല്ലാ ഈ പ്രപഞ്ചങ്ങളെ നിലനിർത്തുന്ന എല്ലാ കാര്യങ്ങളും വിഷ്ണു രൂപങ്ങളിൽ നിന്നാണ് സ്റ്റാർട്ട് ആവുന്നത് എന്ന് ആലോചിച്ചോളൂ. ഭഗവാന്റെ ശക്തിയാണ്, എന്നാൽ ഭഗവാന്റെ വിസ്തരണമാണ് വിഷ്ണു എന്ന് പറയുന്നത് അല്ലെ. ആ പുരുഷാവതാരങ്ങൾ 3 നിന്നാണ് നമ്മൾ സൃഷ്ടിയെ തുടങ്ങുന്നത്, പ്രപഞ്ചങ്ങളുടെ സൃഷ്ടിയൊക്കെ വരുന്നത്. അപ്പോ എന്താണെന്നുണ്ടെങ്കിൽ അവിടെ എന്ന് പറയുന്നത് എല്ലാവരും ആ വിഷ്ണുവിനെ കാണുന്നത് എങ്ങനെയാണ്? ഭയത്തോട് കൂടിയിട്ട്, അതുപോലെ ആദരവോട് കൂടിയിട്ടാണ് അല്ലെ. അങ്ങനെയാണ് നമ്മൾ കാണുക. അപ്പൊ നമ്മളൊരു സ്കൂൾ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ, ഒരു കുട്ടി വന്നു കഴിഞ്ഞിട്ട് അവരുടെ അമ്മയായിരിക്കും ടീച്ചർ. സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ആ ടീച്ചറോട് എങ്ങനെയാണ് പെരുമാറുക? വീട്ടിൽ പെരുമാറുന്നമാതിരി അമ്മ വിളിച്ചിട്ടുള്ള ആ ഒരു ഇന്റിമസി ഉണ്ടാവില്ല. അപ്പം ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത് നമ്മുടെ വീട് മാതിരിയാണ്. ഭഗവാന്റെ യഥാർത്ഥ രൂപം നമ്മൾ അറിയുന്നതാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഭഗവാനോട് പെരുമാറുന്നത്? ഓരോരുത്തരും എങ്ങനെയാണ് യശോദാമ്മ പെരുമാറിയിരുന്നത്, എങ്ങനെയാണ് ഗോപികമാർ പെരുമാറിയിരുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. അവരെപ്പോഴെങ്കിലും ഭഗവാനാണെന്നുള്ള ലെവലിൽ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവരെ കൂടെയുള്ള ഒരു ചങ്ങാതി, എന്റെ പ്രിയതമനാണ്, ഞാൻ ചീത്ത പറയാം, എന്ത് വേണമെങ്കിൽ വിളിക്കാം എന്നുള്ള ആ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണല്ലോ അർജുനൻ പറയുന്നത് ഹേ യാദവ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടുന്നുണ്ടല്ലോ. അയ്യോ ഞാൻ എന്തൊക്കെയാണ് വിളിച്ചിട്ടുള്ളത് എന്ന് പറയണത്.
ഓക്കെ, അപ്പൊ ആ ഒരു ഇന്റിമസി നമ്മൾക്ക് കിട്ടുന്നത് ഗോലോക വൃന്ദാവനത്തിലാണ്. ആ രസങ്ങൾ. പക്ഷെ അവിടെയും വാത്സല്യ രസമുണ്ട്. ഇപ്പോ ദേവകി മാതാവിനും യശോദ മാതാവിനും തമ്മിലുള്ള വ്യത്യാസം എന്താ? യശോദ മാതാവ് ഒരിക്കലും ഭഗവാനായിട്ട് കണ്ടിട്ടില്ല, അറിയില്ല അവർക്ക്. എന്റെ മകനെ എല്ലാ കാര്യങ്ങളും വിഷ്ണു പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ലെവലാണ് അവർ കണ്ടിരുന്നത്. പക്ഷെ ദേവകി മാതാവിനാണെങ്കിൽ അറിയാം എന്തെന്ന് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. കാരണം ചതുർബാഹുവായിട്ടാണ് ജനിച്ചത് അവരുടെ മുമ്പില്. അപ്പൊ എപ്പോഴും ആ ഭഗവാനോട് സ്വന്തം മകനോടാണ്, മകന്റെ അടുത്താണ് പറയുന്നത് എന്നുണ്ടെങ്കിലും ഉള്ളിൽ എന്തോ ഒരു ബോധം ഉണ്ട് എന്തെന്ന് പരമദിവ്യോത്തമ പുരുഷനാണ് എന്നുള്ളത്. അതാണ് ഐശ്വര്യഭാവം എന്ന് പറയുന്നത്. ആ ഐശ്വര്യം ചേർന്നിട്ടാണ് വൈകുണ്ഠ ലോകത്തിലെല്ലാം വരിക. എല്ലാവരുടെ ഉള്ളിലും ഒരു ഭയഭക്തി ബഹുമാനങ്ങൾ ഉണ്ടാവും ആ ഭഗവാനോട്, എന്ത് റിലേഷൻ ആണെങ്കിലും. എന്നാൽ ഗോലോക വൃന്ദാവനത്തിൽ അതില്ല. ഭഗവാനെ നമ്മുടെ സന്തത സഹചാരിയായിട്ട് നമ്മുടെ കൂടെയുള്ള ഒരാളായിട്ടാണ് എല്ലാവരും കാണുന്നത്. അതൊക്കെ വീട്ടിലത്തെ ആ ഒരു കൺസെപ്റ്റ് എന്ന് പറയില്ലേ, അതുമാതിരി. അതാണ് ഗോലോക വൃന്ദാവനത്തിൽ പോവാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്, അവിടെ എത്താനാണ് ശ്രമിക്കേണ്ടത് എന്ന് പറയുന്നത്. ശാന്തം, സാഖ്യം, ദാസ്യം, വാത്സല്യം, അതാണ് അവിടെ എന്ന് പറയുമ്പോൾ ഇപ്പൊ ദാസ്യം, ശാന്തം, സാഖ്യം ഒക്കെ അവിടെയുണ്ട്. പക്ഷെ ആ മാധുര്യരസം നമ്മൾക്ക് അവിടെ മാധുര്യരസം ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി ഉണ്ടല്ലോ, അവിടെ മാധുര്യം ഇല്ല എന്നല്ല, പക്ഷെ ഐശ്വര്യത്തിൽ ചേർന്ന മാധുര്യമാണ് അവിടെ ഉള്ളത്. ഈ എല്ലാ രസങ്ങളും വൈകുണ്ഠ ലോകങ്ങളിലും ഉണ്ട് മാധുരി. പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ അവിടെ ലക്ഷ്മി നാരായണൻ ആ രൂപത്തിലാണല്ലോ ഉള്ളത്. ലക്ഷ്മി ദേവി മാധുര്യഭാവത്തിലുണ്ട്. പക്ഷെ എന്താണ്, ലക്ഷ്മി ദേവിക്കും അറിയാമെന്നത് പരമദിവ്യോത്തമ പുരുഷനാണെന്ന്. അപ്പൊ ഐശ്വര്യഭാവത്തോട് ചേർന്നിട്ടുള്ള മാധുര്യമാണ് അവിടെ ഉണ്ടാവുക. ആ ഒരു ശുദ്ധ മാധുര്യം എന്ന് പറയുന്നത് എല്ലാം ഭഗവാൻ എന്നുള്ള ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനത്തിലാണ് ഉണ്ടാവുക. ഹരേ കൃഷ്ണ. അപ്പൊ ബ്രഹ്മം എന്താണ് നമ്മൾ എവിടെ എത്തിയത്? വ്യക്തിശൂന്യ ബ്രഹ്മസങ്കല്പത്തിനപ്പുറം എത്താൻ സാധിക്കാത്തവർക്ക് വീഴ്ച പറ്റിയേക്കാം. അതാണ്. അപ്പൊ ആ വ്യക്തിശൂന്യ ബ്രഹ്മം എന്നുള്ള ലെവലിലാണ് നമ്മൾ അറിയുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ എന്താണ്, അവിടുന്ന് താഴെ വരാനുള്ള ചാൻസ് ഉണ്ട്, നമ്മൾ പറഞ്ഞില്ലേ. അതാണ് എന്താണ്, പിന്നീട് മുന്നോട്ട് നീങ്ങാതെയും പരമപുരുഷനെ കുറിച്ചുള്ള വിവരമില്ലാതെയും ഇരിക്കുന്നവരുടെ ബുദ്ധി പൂർണ്ണമായും ശുദ്ധമല്ല എന്ന് ഭാഗവതം പറയുന്നു. അതുകൊണ്ട് ബ്രഹ്മതലത്തിലെത്തിയവർക്കും ഭക്തി സേവനത്തിൽ ഏർപ്പെടാതിരുന്നാൽ വീഴ്ച പറ്റാം. വൈദിക ഭാഷയിൽ ഇങ്ങനെയും പറയുന്നുണ്ട്: രസോ വൈസ രസം ഹ്യോ വായം ലബ്ധ്വാനന്ദി ഭവതി. ആനന്ദ സംഭരണിയാണ് കൃഷ്ണൻ. അവിടുത്തെ അറിഞ്ഞവർ യഥാർത്ഥത്തിൽ ആനന്ദം അനുഭവിക്കുന്ന പൂർണ്ണ ആനന്ദം നമ്മൾക്ക് അനുഭവിക്കണമെങ്കിൽ, അതായത് ആ ഒരു എന്താ പറയാ ലെവലുകളില്ലാണ്ട്, വലിയ ആളാണ് ചെറിയ ആളാണെന്നുള്ള ഏത് ലെവലുകളും ഇല്ലാണ്ട് ആ പൂർണ്ണ ആനന്ദം അനുഭവിക്കണമെങ്കിൽ എവിടെ എത്തണം? നമ്മൾ ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് നമ്മൾ എത്തണം എന്നുള്ളതാണ്. ഭഗവാൻ ഷഡൈശ്വര്യ സമ്പന്നനാണ് അല്ലെ. അപ്പൊ ഭക്തൻ അവിടുത്തെ സമീപിക്കുമ്പോൾ ഈ 6 ഐശ്വര്യങ്ങളുടെ കൈമാറ്റം ഉണ്ടാകുന്നു. അതാണ് ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഈ 6 ഐശ്വര്യങ്ങൾ നമ്മൾക്ക് വരും എന്നാണ് പറയുന്നത്. സേവകനും ഏതാണ്ട് രാജാവിനെ പോലെ സുഖം അനുഭവിക്കുന്നു. അതായത് ഇപ്പൊ ഇതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ, ഒരു രാജകൊട്ടാരാണെന്ന് വെച്ചോളൂ. ഒരു രാജകൊട്ടാരത്തിലെ രാജാവുണ്ട് അല്ലെ. ആ രാജാവുണ്ട്. അപ്പൊ ആ രാജാവിന്റെ സേവകനാണ്, അവിടുത്തെ ഒരു സർവന്റ് ഉണ്ടെന്ന് വെച്ചു. ആ സേവകനും രാജാവിന്റെ അതേ ഭക്ഷണം കിട്ടും, അതേ സുഖ സൗകര്യങ്ങൾ കിട്ടും അല്ലെ. ഒരുമാതിരി നല്ല രീതിയിൽ നമ്മൾക്ക് അതായത് ഒരു കുടിലില് പുറത്ത് അയാളുടെ ലെവലില് അയാളുടെ പൈസക്ക് ജീവിക്കണ മാതിരിയാണോ ഓരോ രാജകൊട്ടാരത്തിലുള്ള അയാളുടെ ജീവിതം ഉണ്ടാവുക? അല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വിധവിധമായിട്ടുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും. അതുപോലെ ഡ്രസ്സുകളാണെന്നുണ്ടെങ്കിലും അത്രയും അധികം ഡ്രസ്സുകൾ അവിടെ ഓരോരുത്തർക്കും അവർ സപ്ലൈ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഏകദേശം രാജാവിന്റെ അതേ സുഖത്തോട് കൂടിയിട്ട് അയാൾക്ക് അവിടെ ജീവിക്കാൻ സാധിക്കും. പക്ഷെ അയാൾ രാജാവല്ല, അതേ സുഖം അയാൾക്ക് കിട്ടും അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. സേവകനും ഏതാണ്ട് രാജാവിനെ പോലെ സുഖം അനുഭവിക്കുന്നു. ഭക്തി സേവനത്തോടൊപ്പം ശാശ്വതമായ ആനന്ദവും ശാശ്വതമായ ജീവിതവും ഉണ്ടാകുന്നു. അതാണ് ഭഗവതാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഭക്തി സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തന് ഇവയെല്ലാം സിദ്ധമാകുന്നു. പ്രകൃതിയ ബ്രഹ്മം തന്നെയാണെങ്കിലും ജീവസത്തയ്ക്ക് ഭൗതിക ലോകത്തെ കീഴടക്കണമെന്ന് ആഗ്രഹമുണ്ട് ഇല്ലേ. നമ്മൾക്ക് ഒരുത്തർക്കില്ലേ, നമുക്ക് മേലെ പോകണം, കുറച്ചും കൂടെ കാര്യങ്ങൾ നമുക്ക് സാധിക്കണം. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നേടാവുന്നതെല്ലാം നേടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ട് അല്ലെ. ആ ആഗ്രഹം എപ്പോ പോകുന്നു, അപ്പോഴാണ് നമുക്ക് ഭൗതിക ലോകത്തിലേക്ക് ഒരു കാല് വെക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇതാണ് അധപതനത്തിന് കാരണം. വാസ്തവത്തിൽ ജീവസത്ത പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ശരിക്കും നമ്മളുടെ ശാശ്വത പ്രകൃതി എന്ന് പറയുന്നത് ത്രിഗുണങ്ങൾ ബാധിച്ചിട്ടുള്ളതല്ല. ഈ ശരീരത്തോട് കൂടിയിട്ടാണ് ഈ ത്രിഗുണങ്ങൾ നമ്മളുടെ ദേഹത്ത് വരുന്നത്, അല്ല നമ്മളിലേക്ക് വരുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോഴാണ് ഇത് നമ്മൾ വരുന്നത് അല്ലെ. അപ്പൊ എന്ത് വേണം, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭക്തി സേവന സാക്ഷാത്കാരത്തിനായി ഭക്തന്മാരുമായി സഹവസിച്ചുകൊണ്ട് ശ്രവണം, കീർത്തനം, സ്മരണം മുതലായ 9 ഭക്തി സാധനങ്ങൾ അനുഷ്ഠിക്കണം. ഇത്തരം സഹവാസം കൊണ്ട് ക്രമേണ ആധ്യാത്മിക ആചാര്യന്റെ പ്രേരണാഫലമായി പ്രകൃതിയെ ജയിക്കണമെന്ന ഭൗതിക വാഞ്ച അടങ്ങും. അപ്പൊ നമ്മൾ ശ്രവണവും കീർത്തനവും ഒക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഭൗതിക കാര്യങ്ങൾ നമ്മൾക്ക് കുറയും. ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ വലിയ ആളൊന്നല്ല, നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും. അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മനസ്സുറയ്ക്കും. ഈ പ്രക്രിയയെ പറ്റിയാണ് ഇവിടെ
22-ാം ശ്ലോകം മുതൽ വിവരിച്ചിട്ടുള്ളത്. അപ്പൊ 22-ാമത്തെ ശ്ലോകം മുതൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ഇതാണ്, ഏതൊക്കെ ഗുണങ്ങളാണ് നമ്മൾക്ക് കിട്ടുക. അതിൽ പറഞ്ഞ പോലെ കല്ലും മണ്ണൊക്കെ ഒരേമാതിരി കാണാൻ സാധിക്കും, ചൂടും തണുപ്പും നമ്മൾക്ക് ഒരുമാതിരി കാണാൻ സാധിക്കും. നമ്മൾക്ക് ഏതിലും സങ്കടമോ ഓവറായിട്ടുള്ള സന്തോഷമോ ഓവറായിട്ടുള്ള സങ്കടമോ ഉണ്ടാവില്ല എന്നുള്ളതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം അതിന് വേണ്ടിയിട്ട്? അത്യന്തം ലളിതമാണ് ഭഗവത് ഭക്തി സേവനം. അപ്പൊ അതെങ്ങനെ ചെയ്യണം? എപ്പോഴും കൃഷ്ണനെ സേവിക്കുന്നതിൽ നിരതരായിരിക്കണം. ഭഗവാന് നിവേദിച്ചതേ ഭക്ഷിക്കാവൂ. തൃപ്പാദങ്ങളിൽ അർപ്പിക്കപ്പെട്ട പൂക്കളുടെ ഗന്ധങ്ങൾ നുകരണം. അത് അറിയോ? നമ്മൾക്ക് ഒരു ഭഗവാൻ ഒരു അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മാലയൊക്കെ കിട്ടും അല്ലെ? ഭഗവാന് പൂജിച്ച മാല കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മൾ കഴുത്തിലിറണം എന്നാണ് പറയുന്നത്. നമ്മുടെ കഴുത്തിലിറണം. അല്ലാതെ അത് കൊണ്ടുപോയിട്ട് സൂക്ഷിച്ച് ഏതെങ്കിലും ഭംഗിയുള്ള സ്ഥലത്ത് കൊണ്ടിടുകയല്ല വേണ്ടത്. നമ്മൾ അതിനെ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അതിന്റെ ആ സ്മെല്ല്, ഗന്ധം നുകർന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഭക്തി വരും എന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പൊ 4 കുമാരന്മാർക്ക് ആ തുളസിപ്പൂവിന്റെ ആ ഭഗവാന്റെ കാൽപാദങ്ങളിലുള്ള തുളസിയുടെ ഗന്ധം, താമരപ്പൂവിന്റെ ഗന്ധം, ആ ഗന്ധങ്ങൾ കിട്ടിയിട്ടാണ് ശുദ്ധഭക്തന്മാരായിട്ട് അവർ മാറിയത്. അവര് മായാവാദികളായിരുന്നു, അവര് ശുദ്ധഭക്തരായിട്ട് മാറിയത് അങ്ങനെയാണ്. ഭഗവാന്റെ ലീലകളെയും ഭക്തന്മാരിൽ അദ്ദേഹം എത്രമാത്രം കാരുണ്യം ചൊരിയുന്നു എന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളെയും വായിച്ചറിയണം. അതീന്ദ്രിയ സ്പന്ദനങ്ങൾ ഉൾക്കൊള്ളുന്ന ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം സദാ ഉരുവിടുകയും വേണം. ഭഗവാന്റെയും അവിടുത്തെ ഭക്തന്മാരുടെയും ആവിർഭാവം തിരോഭാവം എന്നിവ ആഘോഷിക്കുന്ന ദിവസങ്ങളിൽ ഉപവസിക്കണം. അതാണ് ഏകാദശിയിൽ നമ്മൾ ഉപവസിക്കാൻ ശ്രമിക്കുക. എല്ലാവരും ശരീരവും പൂർണ്ണമായി ഉപവസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം ഇല്ലാണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് സാധ്യമാവണമെന്നില്ല. അറ്റ്ലീസ്റ്റ് വന്നിട്ട് ഏകാദശി പ്രസാദം നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. അന്ന് നമ്മളുടെ ധാന്യങ്ങളും പൾസസ് ഒക്കെ ഉണ്ടല്ലോ, പയറുവർഗ്ഗങ്ങൾ, അതൊക്കെ ഉപേക്ഷിക്കുക. എന്നിട്ട് സാത്വികമായിട്ടുള്ള ഭക്ഷണം, ഓവറായിട്ട് സ്പൈസ് ഒന്നും ഇല്ലാത്ത ഭക്ഷണം, അതായത് കടുകൊന്നും നമ്മൾ പൊട്ടിക്കാൻ പാടില്ല എന്ന് പറയും. അങ്ങനത്തെ ഒരു ഭക്ഷണം, സാത്വിക ആഹാരമെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. അതല്ല കുറച്ചും കൂടി സാധിക്കുന്ന ആൾക്കാർക്ക് ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിട്ടിരിക്കുക, അങ്ങനെ ജലം മാത്രം കുടിച്ചിട്ടിരിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അതാണ്. അപ്പൊ എന്താണ്, ആ ഏകാദശി ദിവസങ്ങളിലൊക്കെ നമ്മൾ ഭഗവാന്റെ, അതുപോലെ ശ്രീകൃഷ്ണ ജയന്തി അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഉപവാസം ചെയ്യണം എന്നാണ് പറയുന്നത്. അതിന് 1000 മടങ്ങ് ശക്തിയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാന്റെയും അവിടുത്തെ ഭക്തന്മാരുടെയും ആവിർഭാവം തിരുഭാവം എന്നിവ ആഘോഷിക്കുന്ന ദിവസങ്ങളിൽ ഉപവസിക്കുകയും വേണം. ഇങ്ങനെ ജീവിച്ചാൽ എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മുക്തനാവാം. ഈ വ്രതമനുഷ്ഠിച്ച് ബ്രഹ്മജ്യോതിയിലോ ബ്രഹ്മാനുഭൂതിയിലെ മറ്റേതെങ്കിലും തലത്തിലോ നിലയുറപ്പിക്കുന്ന ഭക്തൻ ഗുണം കൊണ്ട് ഭഗവത് സദൃശനത്തെ, അപ്പൊ ആ ഭഗവാന്റെ അതേ ഗുണങ്ങളൊക്കെയുള്ള ഒരു ലെവലിൽ നമ്മൾ എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ എങ്ങനെ ഭക്തി ചെയ്യണം എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി. 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ എങ്ങനെ പോവാം, എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ. ഏതാണ് ആദ്യത്തെ ചോദ്യം? നോക്കൂ. ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവ് എന്ന് പറയുന്ന ശ്ലോകം ഏതാണ്? ഏതാണ് ശ്ലോകം? ആർക്കെങ്കിലും അറിയാമോ? 4ാമത്തെ ശ്ലോകം. 4ാമത്തെ ശ്ലോകമാണ് കേട്ടോ. 14 അല്ലേ? ഇതാണ്. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയാം ബ്രഹ്മമഹദ്യോനി അഹം ബീജപ്രദപിത. അത് മനസ്സിലാക്കി വെക്കുക. ആ ശ്ലോകത്തില് ആ ശ്ലോകമാണ് അഹം ബീജപ്രദപിത എന്നുള്ള വേർഡാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്. കാരണം എല്ലാത്തിന്റെയും പിതാവ് ആരാണ്? ഭഗവാനാണ് എന്നുള്ളത്. ആകെ എത്ര തരം ജീവാത്മാക്കളുണ്ട്? എത്ര തരം ജീവാത്മാക്കളുണ്ടത്? 84 ലക്ഷം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതെല്ലാം? ഇനി സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? സത്വഗുണത്തിന്റെ ഫലം എന്താണ്? അത് എങ്ങനെയാണ് ബന്ധിക്കുന്നത്? സത്വഗുണം പ്രകാശപ്പെടുന്നു, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. കറക്റ്റ് ആണ്. ഫലം എന്ന് പറയുന്നതാണ്. അതുപോലെ തന്നെ
ബന്ധിക്കുന്നത് എന്ത് വെച്ചിട്ടാണ് സത്വഗുണം ബന്ധിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ജ്ഞാനം കൊണ്ടും എന്തുകൊണ്ടാ കാമ്യകർമ്മം കൊണ്ട്. കാമ്യകർമ്മങ്ങൾ രജോ ഗുണാണ് മാതാജി. ഓ ശരി. കേട്ടോ. സുഖത്തിലും ജ്ഞാനത്തിലും സുഖത്തിലും ജ്ഞാനത്തിലും ബന്ധിക്കപ്പെടുകയാണ് ചെയ്യുക നമ്മള് സത്വഗുണത്തിന്റെ ഫലം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ പാപങ്ങൾ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഇവിടെ 6ാമത്തെ ശ്ലോകത്തിലല്ലേ തുടങ്ങുന്നത്. എന്താണ് മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണ പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. 6ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനാണ് കേട്ടോ. ഇനി ശ്ലോകം 14:26 ഭഗവാൻ എന്താണ് പറയുന്നത്? 14:26 എന്താ പറയണേ? 26 പറഞ്ഞത് എന്താ? ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതി ഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം എന്നാണ് പറഞ്ഞത്. മാം ചെയ്യോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ എന്നുള്ള ശ്ലോകമാണത്. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം എന്നുള്ളതാണ് 5ാമത്തെ കേട്ടോ. ഇത് നിങ്ങൾ ഇന്ന് ക്ലാസ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിൽ നിന്ന് ഈ ക്വസ്റ്റ്യൻ ആൻസറെങ്കിലും എന്താണ് എന്നുള്ളതൊന്ന് നോക്കാൻ ശ്രമിക്കുക. കാരണം 6 ചാപ്റ്ററുകൾ ഒരുമിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് കട്ടായിരിക്കും അത് പഠിക്കാനായിട്ട്. ഇനി അടുത്തത് രാജസ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? രാജസ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? കൃഷ്ണയിൽ നിന്നുളവാകുന്ന സ്വന്തം ഗുണങ്ങൾക്ക് വേണ്ടി രാജസ്വഭാവം, കാമ്യഗുണങ്ങൾ, കൃഷ്ണാദ്യാസ്യം ഉണ്ടാവുക, സ്വന്തം ഗുണങ്ങൾക്ക് വേണ്ടി കർമ്മം ചെയ്യുക. ഇതാണ് മാതാജി. അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്ന് ഉളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ആത്മാവിനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കൊടുക്കുന്നു എന്നുള്ളത് ഒന്ന്. പിന്നെ വരുന്നത് ഒരു മിനിറ്റ്, ഗുണങ്ങൾ വരുന്നുണ്ടല്ലോ അല്ലെ. രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കും ഒരാളെ. ഞാൻ എത്രാമത്തെ? അത് 7ാമത്തെ അല്ലേ? അതാണ് രജോ ഗുണം അതിയായ ആസക്തി. ഇതാണ് ഇതിന്റെ ആൻസർ കേട്ടോ. ശരിക്കും ഇവര് ഗുണങ്ങൾ എന്താണ് സ്വഭാവ ലക്ഷണങ്ങളല്ലേ ചോദിച്ചിട്ടുള്ളത്? താമസ സ്വഭാവയുടെ ലക്ഷണങ്ങളാണ് ആദ്യം ചോദിച്ചിട്ടുള്ളത് അല്ലെ. 6ാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞില്ല അല്ലെ. 6ാമത്തെയാണ്. അതാണ് അത് എന്താണ്? തമോ ഗുണം വളരുമ്പോൾ തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാവുന്നു. 13ാമത്തെ ശ്ലോകമാണ് കേട്ടോ. 13ാമത്തെ ശ്ലോകം നോക്കൂ. തമോ ഗുണം വളരുമ്പോൾ തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. 13ാമത്തെ ശ്ലോകമാണ്. ഇനി 7ാമത്തെ ചോദ്യമാണ് രാജസ്വഭാവിയുടെ ലക്ഷണങ്ങൾ. അതെന്താണ്? രജോ ഗുണം വർദ്ധിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. ഇത് 12ാമത്തെ ശ്ലോകമാണ്. നോട്ട് ചെയ്ത് വെച്ചോളൂ. കാരണം എല്ലാം സത്വഗുണത്തിനെ പറ്റിയിട്ടും രജോ ഗുണത്തിനെ പറ്റിയിട്ടും തമോ ഗുണത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. എല്ലാം നമ്മൾക്ക് കണക്ട് ആയിട്ടാണ് തോന്നുക. പക്ഷെ ഇവിടെ ലക്ഷണങ്ങൾ ചോദിക്കുന്നത് കൊണ്ട് ഇതാണ് എഴുതേണ്ടത്. അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം ആണ് കേട്ടോ. എത്ര? 12ാമത്തെ ശ്ലോകമാണ്. ഇനി ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? സത്യലോകം. മാതാജി ലോകം സത്യലോകം, ബ്രഹ്മലോകം എന്ന് എഴുതിയാൽ മതി. അപ്പൊ എനിക്ക് ടെൻഷനില്ല. ബ്രഹ്മലോകം എന്ന് എഴുതിയാൽ മതി കേട്ടോ. ബ്രഹ്മാവ് വാഴുന്ന ലോകം ബ്രഹ്മലോകം. ഇനി 14:1 ഭഗവാൻ പറയുന്നത് എന്തിനെ കുറിച്ചിട്ടാണ്? പ്രകൃതിയുടെ ത്രിഗുണം, ഋഷിമാരുടെ നിർമ്മലമായ എന്താണ് ഭഗവാൻ എന്താ പറയുന്നത്? ഋഷികൾ ഏത് ജ്ഞാനം കൊണ്ടാണോ പരിപൂർണത നേടിയിട്ടുള്ളത് ആ ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അതിലെന്താണ്? 3 പ്രകൃതി ഗുണങ്ങൾ എങ്ങനെ ഒരു ജീവാത്മാവിനെ 3 പ്രകൃതി ഗുണങ്ങൾ ബാധിക്കുന്നു, അതിൽ നിന്ന് എങ്ങനെ മുക്തി നേടാം എന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആ ജ്ഞാനാണ് പറയുന്നത് ഈ അധ്യായത്തിൽ കേട്ടോ.
മൂന്ന് പ്രകൃതി ഗുണങ്ങളുമായുള്ള സമ്പർക്കത്തിലാണ് ജീവസത്ത ഭൗതിക ലോകത്തിലുള്ളത്. അതിൽ നിന്ന് എങ്ങനെ മുക്തി നേടി ഭഗവാന്റെ നാമത്തിലേക്ക് എത്താം എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കൊടുക്കുന്നത് ഈ അധ്യായത്തിൽ. അപ്പം ക്ലിയർ ആയില്ലേ? അതിനോ